कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिने नामिने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण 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 हरे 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 राम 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 रात्याय तथा कृष्णाय कृष्णोत्ताय प्रभुपाद हरे कृष्ण ശ്രീ ചൈതന്യ ചരിതാമൃതം മധ്യലീല അധ്യായം 15. മഹാപ്രഭു സാർവഭൗമ ഭട്ടാചാര്യന്റെ ഭവനത്തിൽ പ്രസാദം സ്വീകരിക്കുന്നു എന്നുള്ള അധ്യായമാണ്. അതിന്റെ സംഗ്രഹം നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കേൾക്കാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഈ അധ്യായത്തിന് ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ അദ്ദേഹത്തിന്റെ അമൃത പ്രവാഹ ഭാഷ്യത്തിൽ താഴെ കൊടുത്തിട്ടുള്ള സംഗ്രഹം നൽകിയിരിക്കുന്നു. രഥയാത്രാ മഹോത്സവത്തിന് ശേഷം ശ്രീ അദ്വൈത ആചാര്യൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ പുഷ്പങ്ങളും തുളസിയും കൊണ്ട് ആരാധിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു തളികയിൽ അവശേഷിച്ചിരുന്ന പുഷ്പങ്ങളും തുളസിയും കൊണ്ട് അദ്വൈത ആചാര്യനെ ആരാധിക്കുന്നു. യോ അസി സോ അസി നമോസ്തുതേ, അങ്ങ് എന്തെല്ലാമാണോ അതെല്ലാം ആയിക്കൊള്ളട്ടെ, എന്നാലും ഞാൻ എന്റെ പ്രണാമങ്ങൾ അങ്ങേക്കായി സമർപ്പിക്കുന്നു എന്ന മന്ത്രം പറയുകയും ചെയ്തു. പിന്നീട് ശ്രീ അദ്വൈത പ്രഭു ചൈതന്യ മഹാപ്രഭുവിനെ പ്രസാദം സ്വീകരിക്കാൻ ക്ഷണിച്ചു. മഹാപ്രഭുവും അവിടുത്തെ ഭക്തരും നന്ദോത്സവം ആചരിച്ചപ്പോൾ മഹാപ്രഭു ഒരു ഗോപകുമാരനായി വേഷം ധരിച്ചു. ആ വിധത്തിൽ ആ ചടങ്ങ് വളരെ ആഹ്ലാദപ്രദമായി കൊണ്ടാടപ്പെട്ടു. പിന്നീട് അവിടുന്നും ഭക്തന്മാരും രാമചന്ദ്ര ഭഗവാൻ ലങ്ക കീഴടക്കിയ ദിവസമായ വിജയദശമി ആചരിച്ചു. ഭക്തന്മാരെല്ലാം രാമചന്ദ്രന്റെ സൈനികരായി. ശ്രീ ചൈതന്യ മഹാപ്രഭു ഹനുമാന്റെ ഭാവത്തിൽ ആനന്ദകരമായ അനേകം അതീന്ദ്രിയ ലീലകൾ കൊണ്ടാടി. അവിടുന്നും ഭക്തന്മാരും മറ്റനേകം ചടങ്ങുകളും ആചരിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു പിന്നീട് എല്ലാ ഭക്തന്മാരോടും ബംഗാളിലേക്ക് മടങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടു. മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവിനെ പ്രചന പ്രവർത്തനങ്ങൾക്കായി ബംഗാളിലേക്ക് അയക്കുകയും രാമദാസനെയും ഗദാധരനെയും മറ്റനേകം ഭക്തരെയും സഹായത്തിനായി നിത്യാനന്ദനൊപ്പം അയക്കുകയും ചെയ്തു. പിന്നീട് അവിടുന്ന് അങ്ങേയറ്റം വിനയത്തോടെ കുറെ ജഗന്നാഥ പ്രസാദവും ജഗന്നാഥന്റെ ഒരു വസ്ത്രവും തന്റെ മാതാവിനായി ശ്രീവാസ് ഠാക്കൂറിന്റെ സമക്ഷം കൊടുത്തയച്ചു. രാഘവ പണ്ഡിതനെയും വാസുദേവദത്തെയും കുലീന ഗ്രാമവാസികളെയും മറ്റു ഭക്തരെയും യാത്രയക്കുമ്പോൾ അവരുടെ അതീന്ദ്രിയ ഗുണങ്ങളുടെ പേരിൽ മഹാപ്രഭു അഭിനന്ദിച്ചു. രാമാനന്ദ വസുവും സത്യരാജഗാനും ചില ചോദ്യങ്ങൾ ചോദിക്കുകയും എല്ലാ ഗൃഹസ്ഥ ഭക്തരും ഭഗവാന്റെ ദിവ്യനാമ കീർത്തനത്തിനായി ജീവിതം ഒഴിഞ്ഞു വെച്ചിട്ടുള്ള വൈഷ്ണവരുടെ സേവനത്തിൽ ഏർപ്പെടണമെന്ന് മഹാപ്രഭു അവരെ ഉപദേശിക്കുകയും ചെയ്തു. അതിനു പുറമെ ഗണ്ഡയിൽ നിന്നുള്ള ഭക്തരെയും സാർവഭൗമ ഭട്ടാചാര്യനെയും വാചസ്പതിയെയും ഉപദേശിച്ച മഹാപ്രഭു മുരാരിഗുപ്തനെ ശ്രീരാമചന്ദ്രനിലുള്ള അദ്ദേഹത്തിന്റെ അടിയുറച്ച ഭക്തിയുടെ പേരിൽ പ്രശംസിച്ചു. വാസുദേവദത്തന്റെ വിനീതമായ പ്രാർത്ഥനകൾ പരിഗണിച്ച് മഹാപ്രഭു ഭഗവാൻ ശ്രീകൃഷ്ണൻ സകല ബദ്ധാത്മാക്കളെയും മോചിപ്പിക്കുവാൻ കഴിവുള്ളവനാണെന്ന് സമർത്ഥിച്ചു. അതിനുശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു സാർവഭൗമ ഭട്ടാചാര്യന്റെ ഭവനത്തിൽ പ്രസാദം ഭക്ഷിക്കുമ്പോൾ സാർവഭൗമന്റെ ജാമാതാവായ അമോഘൻ മഹാപ്രഭുവിനെ വിമർശിക്കുകയും കുടുംബത്തിൽ ചില കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അടുത്ത പ്രഭാതത്തിൽ അവൻ വിഷൂചിക അഥവാ കോളറ രോഗബാധിതനായി. ശ്രീ ചൈതന്യ മഹാപ്രഭു അവനെ വളരെ ദയാപൂർവം മരണത്തിൽ നിന്നും രക്ഷിക്കുകയും ഭഗവാൻ കൃഷ്ണന്റെ ദിവ്യനാമകീർത്തനം ചെയ്യാൻ ഉത്തേജിപ്പിക്കുകയും ചെയ്തു. ചില പ്രഭുപാദയ്ക്ക് ചെയ്യും. ഓം നമോ ഭഗവതേ വാസുദേവായ. സാർവഭൗമ ഗൃഹേ ഭുഞ്ജൻ സ്വനീനന്ദകം അമോഘകം അംഗീകുർവൻ സ്ഫുടാം ചക്രേ ഗൗര സംഭക്താവശ്യത.
ശ്രീചൈതന്യ മഹാപ്രഭു സാർവഭൗമ ഭട്ടാചാര്യന്റെ ഭവനത്തിൽ പ്രസാദം സ്വീകരിച്ചു കൊണ്ടിരുന്നപ്പോൾ അമോഘൻ മഹാപ്രഭുവിനെ വിമർശിച്ചു. എന്നിട്ടും അവിടുന്ന് അമോഘനെ സ്വീകരിച്ചു. താൻ ഭക്തരോട് എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നുവെന്ന് ഇതിലൂടെ അവിടുന്ന് കാണിച്ചു തരുന്നു. ജയ ജയ ശ്രീ ചൈതന്യ, ജയ നിത്യാനന്ദ, ജയ ദ്വൈത ചന്ദ്ര, ജയ ഗൗര ഭക്ത വൃന്ദ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് എല്ലാ സ്തുതികളും, നിത്യാനന്ദ പ്രഭുവിന് എല്ലാ സ്തുതികളും, അദ്വൈത ചന്ദ്രന് എല്ലാ സ്തുതികളും, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തന്മാർക്ക് എല്ലാ സ്തുതികളും. ജയ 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 ശ്രീ ചൈതന്യ ചരിതാമൃത ശ്രുതഗണം, ചൈതന്യ ചരിതാമൃത എന്റെ പ്രാണധനം. ശ്രീ ചൈതന്യ ചരിതാമൃതം തങ്ങളുടെ പ്രാണധനമായി സ്വീകരിച്ചിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും സർവസ്തുതികളും. ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥപുരിയിൽ വസിക്കുന്ന സമയത്ത് തന്റെ ഭക്തന്മാരോടൊപ്പം നിരന്തരം നൃത്തവും കീർത്തനവും ആസ്വദിച്ചു. ദിനാരംഭത്തിൽ അവിടുന്ന് ജഗന്നാഥ ദർശനം ചെയ്തു. മഹാപ്രഭു ഭഗവാന് പ്രണാമങ്ങളും പ്രാർത്ഥനകളും അർപ്പിക്കുകയും അവിടുത്തെ മുന്നിൽ നൃത്തവും കീർത്തനവും ചെയ്യുകയും ചെയ്തു. ഉപലഭോഗ സമയത്ത് മഹാപ്രഭു ക്ഷേത്രത്തിന് പുറത്തു നിൽക്കുകയും പിന്നീട് അവിടുന്ന് ഹരിദാസ് ഠാക്കൂറിനെ കാണാൻ പോവുകയും അതിനുശേഷം തന്റെ താമസ സ്ഥലത്തേക്ക് മടങ്ങുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ മുറിയിലിരുന്ന് നാമം ജപിക്കുകയും മഹാപ്രഭുവിനെ പൂജിക്കുവാൻ അദ്വൈത പ്രഭു അവിടെ വരികയും ചെയ്യുമായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ പൂജിക്കവേ അദ്വൈത ആചാര്യൻ മഹാപ്രഭുവിനെ ആചമിക്കുവാൻ സുഗന്ധജലം നൽകുകയും അവിടുത്തെ ശരീരത്തിൽ സുഗന്ധമുള്ള ചന്ദനക്കുഴമ്പ് പുരട്ടുകയും ചെയ്യുമായിരുന്നു. അദ്വൈതാചാര്യൻ മഹാപ്രഭുവിന്റെ കണ്ടത്തിൽ പുഷ്പഹാരവും ശിരസിൽ തുളസി മഞ്ചരികളും അർപ്പിച്ച് അവിടുന്ന് കൂപ്പുകൈകളോടെ സ്തുതിക്കുകയും പ്രണമിക്കുകയും ചെയ്യുമായിരുന്നു. അദ്വൈതാചാര്യനാൽ ഇപ്രകാരം പൂജിക്കപ്പെട്ട ശേഷം പൂജാപത്രത്തിൽ അവശേഷിച്ച പുഷ്പവും തുളസിയും മറ്റു സാമഗ്രികളും കൊണ്ട് മഹാപ്രഭു അദ്വൈതാചാര്യനെ പൂജിക്കുമായിരുന്നു. അങ്ങ് എന്തെല്ലാമാണോ അതെല്ലാം ആയിക്കൊള്ളട്ടെ, എന്നാലും ഞാൻ എന്റെ പ്രണാമങ്ങൾ അങ്ങേക്കായി സമർപ്പിക്കുന്നു എന്ന മന്ത്രം ഉച്ചരിച്ച് മഹാപ്രഭു അദ്വൈതാചാര്യനെ പൂജിക്കുകയും വായിൽ ചില ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച് ആചാര്യനെ ചിരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. പ്രകാരം അവർ പരസ്പരം പ്രണമിക്കുകയും അദ്വൈതാചാര്യൻ മഹാപ്രഭുവിനെ വീണ്ടും വീണ്ടും ക്ഷണിക്കുകയും ചെയ്തു. അദ്വൈതാചാര്യന്റെ ക്ഷണം അതിശയകരമായ മറ്റൊരു കഥയാണ്. അത് വൃന്ദാവൻ ദാസ് ഠാക്കൂർ വളരെ വിപുലമായി വിവരിച്ചിട്ടുണ്ട്. അദ്വൈതാചാര്യന്റെ ക്ഷണം ശ്രീല വൃന്ദാവൻ ദാസ് ഠാക്കൂറിനാൽ വിവരിച്ചിട്ടുള്ളതിനാൽ ഞാനത് ആവർത്തിക്കുന്നില്ല. എന്നാൽ മറ്റുള്ള ഭക്തരും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ക്ഷണിച്ചിരുന്നു എന്ന് ഞാൻ വെളിപ്പെടുത്താം. ഓരോ ദിവസവും ഓരോരോ ഭക്തന്മാർ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെയും മറ്റു ഭക്തന്മാരെയും മധ്യാഹ്ന ഭോജനത്തിന് ക്ഷണിക്കുകയും അവർ ഒരു ഉത്സവം കൊണ്ടാടുകയും ചെയ്യുമായിരുന്നു. എല്ലാ ഭക്തന്മാരും തുടർച്ചയായി 4 മാസം ജഗന്നാഥപുരിയിൽ താമസിക്കുകയും ഭഗവാൻ ജഗന്നാഥന്റെ എല്ലാ ഉത്സവങ്ങളും അത്യാഹ്ലാദപൂർവ്വം ദർശിക്കുകയും ചെയ്തു. ഭക്തന്മാരെല്ലാവരും നന്ദമഹോത്സവം എന്നുകൂടി അറിയപ്പെടുന്ന ജന്മാഷ്ടമി ആഘോഷിച്ചു. ആ വേളയിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തന്മാരും ഗോപകുമാരന്മാരുടെ വേഷം ധരിച്ചു. ഗോപവേഷം ധരിച്ച ഭക്തന്മാർ പാലിന്റെയും തൈരിന്റെയും കലങ്ങൾ ദണ്ടുകളിൽ ബന്ധിച്ച് അവരുടെ തോളുകൾ വഹിച്ചു. അപ്രകാരം അവർ ഹരിനാമം ഉച്ചരിച്ചുകൊണ്ട് ഉത്സവ പറമ്പിലേക്ക് ആഗതരായി. കാനായി കുടിയ നന്ദഗോപരുടെയും ജഗന്നാഥ മാഹിതി യശോദയുടെയും വേഷം ധരിച്ചു. ആ സമയത്ത് കാശി മിശ്രനോടും സാർവഭൗമ ഭട്ടാചാര്യനോടും തുളസി പടീച്ഛാപാത്രനോടും ഒപ്പം പ്രതാപരുദ്ര രാജാവും അവിടെ സന്നിധരായിരുന്നു. ഇതുപോലെ ശ്രീ ചൈതന്യ മഹാപ്രഭു അത്യാഹ്ലാദപൂർവ്വം നൃത്തം ചെയ്തു. എല്ലാവരും പാല്, തൈര്, മഞ്ഞൾ എന്നിവ കൊണ്ടുള്ള ജലത്തിൽ മുങ്ങിക്കുളിച്ചു. അദ്വൈതാചാര്യൻ പറഞ്ഞു, ദയവായി കോപിക്കരുത്, ഞാൻ സത്യം പറയാം. അങ്ങേക്ക് ഈ ദണ്ട് ചുഴറ്റാൻ കഴിഞ്ഞാൽ മാത്രമേ അങ്ങൊരു ഗോപനാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയൂ. അദ്വൈതാചാര്യന്റെ വെല്ലുവിളി സ്വീകരിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭു വലിയൊരു ദണ്ടെടുത്ത് അത് വട്ടത്തിൽ ചുഴറ്റാൻ ആരംഭിച്ചു. ദണ്ട് ആകാശത്തിലേക്ക് ചുഴറ്റി എറിഞ്ഞ മഹാപ്രഭു അത് താഴേക്ക് വീണപ്പോൾ പിടിക്കുകയും വീണ്ടും മേലോട്ട് എറിയുകയും പിടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ചിലപ്പോൾ ആ ദണ്ട് ശിരസിന് മുകളിലും, ചിലപ്പോൾ പുഷ്പത്തിന് പിന്നിലും, ചിലപ്പോൾ മുന്നിലും, ചിലപ്പോൾ ഇരുപാർശ്വങ്ങളിലും, മറ്റു ചിലപ്പോൾ കാലുകൾക്കിടയിലും ചുഴറ്റി എറിഞ്ഞുകൊണ്ടിരുന്നു. ഇത് കണ്ട് ജനങ്ങളെല്ലാവരും ചിരിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു ആ ദണ്ട് അഗ്നിഗോളം പോലെ വട്ടത്തിൽ കറക്കിയത് കണ്ട എല്ലാവരും അത്ഭുത സ്തബ്ധരായി. നിത്യാനന്ദ പ്രഭുവും ദണ്ട് ചുഴറ്റാൻ തുടങ്ങി. കോപഭാവത്തിൽ നിമഗ്നരായിരുന്ന അവർ ഇരുവരും ആനന്ദാതിരേകം മനസ്സിലാക്കാൻ ആർക്കാണ് കഴിയുക? പ്രതാപരുദ്രന്റെ ആജ്ഞയനുസരിച്ച് ക്ഷേത്രാധികാരിയായ തുളസി ഭഗവാൻ ജഗന്നാഥന്റെ ഒരു പ്രസാദ വസ്ത്രം കൊണ്ടുവന്നു. ഇപ്പോ കൃഷ്ണനും ബലരാമനൊക്കെ
ആ പശുക്കളെ മേയ്ക്കാനൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള ലീലകളൊക്കെ ചെയ്യും അല്ലെ, ദണ്ടെടുത്തിട്ട് ചുഴറ്റി കളിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അതുപോലുള്ള ലീലകള് ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവും ചെയ്യുകയുണ്ടായി. ഈ അമൂല്യ വസ്ത്രം തുളസി ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിരസിൽ കെട്ടി അദ്വൈതാചാര്യന്റെയും മറ്റു ഭക്തരുടെയും ശിരസുകളിൽ പ്രസാദ വസ്ത്രങ്ങൾ കെട്ടപ്പെട്ടു. നന്ദഗോപരായി വേഷം ധരിച്ച കാനായികുടിയും യശോദയായി വേഷം ധരിച്ച ജഗന്നാഥ മാഹിതിയും തങ്ങളുടെ ഗൃഹത്തിൽ ശേഖരിച്ചിരുന്ന സ്വത്തുക്കളെല്ലാം പ്രേമാവേശത്തിൽ വിതരണം ചെയ്തു. ഇത് കണ്ട ശ്രീചൈതന്യ മഹാപ്രഭു അതീവ സന്തോഷനായി. അവിടുന്ന് അവരെ മാതാപിതാക്കളായി സ്വീകരിക്കുകയും അവർക്ക് നമസ്കാരങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. പ്രേമാവേശത്താൽ ഉന്മത്തനായ ശ്രീചൈതന്യ മഹാപ്രഭു സ്വവസതിയിലേക്ക് തിരിച്ചുപോയി. ഗൗരംഗ സുന്ദരൻ എന്നറിയപ്പെടുന്ന അവിടുന്ന് ഇപ്രകാരം അനേകം ലീലകളാടി. രാവണന് മേൽ വിജയം നേടിയ വിജയദശമി നാളിൽ ശ്രീചൈതന്യ മഹാപ്രഭു തന്റെ ഭക്തഗണങ്ങളെ വാനര സൈനികരുടെ വേഷം ധരിപ്പിച്ചു. ഹനുമത് ഭാവം പ്രകടിപ്പിച്ച ശ്രീചൈതന്യ മഹാപ്രഭു വലിയൊരു വൃക്ഷശിഖരം എടുത്തുകൊണ്ട് ലങ്കയുടെ കോട്ടമതിലുകൾ തകർക്കാൻ തുടങ്ങി. ഹനുമാന്റെ ഹർഷോന്മാദ ഭാവത്തിൽ ശ്രീചൈതന്യ മഹാപ്രഭു കുപിതനായി പറഞ്ഞു, തെമ്മാടിയായ ആ രാവണൻ എവിടെ? ജഗന്മാതാവായ സീതയെ തട്ടിക്കൊണ്ടുപോയ അവനെ ഞാനിപ്പോൾ സകുടുംബം നിഗ്രഹിക്കും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രേമാവേശം വീക്ഷിച്ച എല്ലാവരും ആശ്ചര്യഭരിതരാകുകയും വീണ്ടും വീണ്ടും ജയ ജയ എന്ന് ഉരുവിടുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭുവും ഭക്തന്മാരും രാസയാത്ര, ദീപാവലി, ഉത്താന, ദ്വാദശി തുടങ്ങിയ എല്ലാ ഉത്സവങ്ങളിലും പങ്കെടുത്തു. ശ്രീ ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും മറ്റുള്ളവരൊക്കെ ഇങ്ങനെയുള്ള ആ ഭഗവാന്റെ ലീലകളുടെ നാടകങ്ങളൊക്കെ അവതരിപ്പിക്കുമായിരുന്നു. ഇവിടെ നേരത്തെ പറഞ്ഞു ജന്മാഷ്ടമിയിലെ നന്ദമഹാരാജാവിന്റെ നന്ദോത്സവം, ഉണ്ണിക്കണ്ണൻ പിറന്നതുകൊണ്ട് നന്ദോത്സവം ആഘോഷിക്കുന്നുണ്ടായി. അതുപോലെ ആഘോഷിക്കുന്നുണ്ടായി. അതുപോലെ തന്നെ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ വിജയദിനം ആയിട്ടുള്ള ആ രാവണന്റെ മേൽ വിജയം നേടിയിട്ടുള്ള ആ ദിവസവും ആഘോഷിക്കുകയും മഹാപ്രഭു ഹനുമാന്റെ വേഷം ധരിക്കുകയും ചെയ്തു എന്ന് പറയാം. ഇപ്പോഴും എന്താ പറയാ, നവദ്വീപിലൊക്കെ മായാപ്പൂരിലൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട് നാടകം. ഞാനിപ്പോഴും ക്ലാസ് കഴിഞ്ഞപ്പോൾ നോക്കിയിട്ടുണ്ടായി. അപ്പോൾ അവിടെ നവദ്വീപ് മണ്ഡൽ പരിക്രമ നടക്കുക. അപ്പൊ അവിടെ ഭക്തന്മാരൊക്കെ മഹാപ്രഭുവിനെ കുറിച്ചുള്ള നാടകങ്ങളൊക്കെ അവതരിക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ മഹാപ്രഭുവിന്, നിത്യാനന്ദ പ്രഭുവിനൊക്കെ ഇഷ്ടമായിരുന്നു. ഇങ്ങനെയുള്ള ഭഗവാന്റെ ലീലകളൊക്കെ അവതരിച്ച് ഭക്തന്മാരുമായിട്ട് സന്തോഷിച്ചിരുന്നു. ഒരു ദിവസം ശ്രീ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവും കൂടി വിജനമായ ഒരു സ്ഥലത്തിരുന്ന് ചില കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഇരുവരും പരസ്പരം ചർച്ച ചെയ്തത് എന്തായിരുന്നെന്ന് ആർക്കും അറിയാൻ കഴിഞ്ഞില്ല. പക്ഷേ ചർച്ചാ വിഷയം എന്തായിരുന്നെന്ന് പിന്നീട് ഭക്തർക്ക് ഊഹിക്കാൻ കഴിഞ്ഞു. അനന്തരം ശ്രീ ചൈതന്യ മഹാപ്രഭു എല്ലാ ഭക്തന്മാരോടും ബംഗാളിലേക്ക് തിരിച്ചു പോകാൻ ആവശ്യപ്പെട്ടു. അപ്രകാരം മഹാപ്രഭു അവർക്ക് യാത്രാവന്ദനം നൽകി. എല്ലാ വർഷവും തന്നെ കാണുന്നതിനും ഗുണ്ടിജ ക്ഷേത്ര ശുചീകരണം ദർശിക്കാനും ജഗന്നാഥപുരിയിലേക്ക് വരണമെന്ന് മഹാപ്രഭു അവരോട് അഭ്യർത്ഥിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു അത്യന്തം ആദരവോടുകൂടി അദ്വൈത ആചാര്യനോട് അഭ്യർത്ഥിച്ചു, അധമമായ ചണ്ടാളർക്ക് കൂടി കൃഷ്ണഭക്തി നൽകുക. ശ്രീ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവിനോട് ആജ്ഞാപിച്ചു, ബംഗാളിലേക്ക് പോയിട്ട് അനർഗളമായ പ്രേമഭക്തി പ്രകാശിപ്പിക്കുക. മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവിനെയും രാമദാസനെയും ഗദാധരദാസനെയും പോലുള്ള അനേകം സഹായികളെ നൽകി. അവിടുന്ന് പറഞ്ഞു, അങ്ങയെ സഹായിക്കുന്നതിനാണ് ഞാൻ ഇവരെ അങ്ങേക്ക് നൽകുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അദൃശ്യനായി വന്ന് അങ്ങയുടെ നൃത്തം വീക്ഷിക്കും. മഹാപ്രഭു ശ്രീവാസ് പണ്ഡിതനെ ആലിംഗനം ചെയ്യുകയും തോളിൽ കൈയിട്ടുകൊണ്ട് അദ്ദേഹത്തോട് മധുരവചനങ്ങൾ പറയുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു ശ്രീവാസ് ഠാക്കൂറിനോട് അഭ്യർത്ഥിച്ചു, നിങ്ങളുടെ ഗൃഹത്തിൽ നിത്യവും നാമസങ്കീർത്തനം നടത്തുക. ഞാനും നിങ്ങളോടൊപ്പം നൃത്തം ചെയ്യുന്നുണ്ടാകും. നിനക്ക് എന്റെ നൃത്തം കാണാൻ കഴിയും, മറ്റുള്ളവർക്ക് കഴിയില്ല. ഭഗവാൻ ജഗന്നാഥന്റെ ഈ പ്രസാദവും വസ്ത്രവും കൊണ്ടുപോയി എന്റെ മാതാവിന് നൽകണം. അവരെ പ്രണമിച്ച ശേഷം ഞാൻ ചെയ്ത അപരാധങ്ങൾ ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുക. ഞാൻ മാതൃസേവനം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ചു. വാസ്തവത്തിൽ ഞാൻ അത് ചെയ്യരുതായിരുന്നു. അപ്രകാരം ഞാൻ എന്റെ ധർമ്മതത്വങ്ങൾ ലംഘിച്ചിരിക്കുന്നു. ഞാൻ മാതൃസ്നേഹത്തിന് വിധേയനാണ്. പകരം അവർക്ക് സേവനം ചെയ്യുന്നത് എന്റെ കർത്തവ്യമാണ്.
അത് ചെയ്യുന്നതിന് പകരം ഞാൻ സന്യാസം സ്വീകരിച്ചു. ചിത്തഭ്രമം ബാധിച്ചവർ ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇതെല്ലാം. ഭ്രാന്തനായ പുത്രൻ ചെയ്യുന്ന തെറ്റ് മാതാവ് പരിഗണിക്കുകയില്ല. ഇത് അറിയാവുന്ന മാതാവ് എന്നോട് രോഷം കൊള്ളുകയില്ല. എന്റെ യഥാർത്ഥ ധനമായ മാതൃസ്നേഹം ബലികഴിച്ച് സന്യാസം സ്വീകരിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. വാസ്തവത്തിൽ സന്യാസം സ്വീകരിക്കുമ്പോൾ ഞാനൊരു ഭ്രാന്തമായ മാനസികാവസ്ഥയിലായിരുന്നു. സജി മാതാവിന്റെ ആജ്ഞ അനുസരിച്ചാണ് ഞാൻ ഇവിടെ ജഗന്നാഥപുരിയിൽ വസിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവരുടെ ചരണകമലങ്ങൾ ദർശിക്കാൻ പോകും. വാസ്തവത്തിൽ നിത്യവും മാതാവിന്റെ ചരണാരവിന്ദങ്ങൾ ദർശിക്കാൻ ഞാൻ അവിടെ പോകുന്നു. അവരത് സത്യമാണെന്ന് വിശ്വസിക്കുന്നില്ലെങ്കിലും എന്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. ഏകദിനശാലിയന്ന വ്യഞ്ജന പഞ്ചസദ ശാഖ മോച ഗണ്ഡ ദൃഷ്ട പടോല നിംബപാദം ലേംബുവാദ ഗണ്ഡദീ ദുഗ്ധഗണ്ഡസാര ശാളഗ്രാമേ സമർപ്പിലേ ലേന ബഹു ഉപഹാര. ഒരു ദിവസം എന്റെ മാതാവ് സാളഗ്രാം ശിലകൾക്ക് ഭക്ഷണം നിവേദിച്ചു. അവർ സാലി എന്ന നെല്ലിന്റെ അരി കൊണ്ട് പാകം ചെയ്ത അന്നവും പലതരം പച്ചക്കറികളും ചീരയും വാഴപ്പൂക്കൾ കൊണ്ടുള്ള കറിയും വേപ്പിലകളോടുകൂടിയ വറുത്ത പടവലയും ഇഞ്ചി കഷ്ണങ്ങൾ ചേർത്ത നാരങ്ങയും തൈരും പാലും കൽക്കണ്ടവും മറ്റനേകം ഭക്ഷണങ്ങളും വിഷ്ണുവിന് സമർപ്പിച്ചു. പ്രസാദലയ കൊലെ കരേന ക്രന്ദന നീമായിര പ്രിയ മോര സഭ വ്യഞ്ജന. പ്രസാദം തന്റെ മടിയിൽ വെച്ച അവർ ആ ഭക്ഷണങ്ങളെല്ലാം നിമായിക്ക് വളരെ പ്രിയപ്പെട്ടവയാണല്ലോ എന്ന് ചിന്തിച്ച് കരയാൻ തുടങ്ങി. നിമാനി നാഹികായത കേക്കരെ ഭോജന മോര ധ്യാനേ അശ്രുജല വരില നയന. എന്റെ മാതാവ് ചിന്തിച്ചു, നിമായി ഇവിടെ ഇല്ല, ഇവയെല്ലാം ആര് ഭക്ഷിക്കും? ഈ വിധത്തിൽ എന്നെ കുറിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്ന അവരുടെ നയനങ്ങളിൽ കണ്ണുനീർ നിറഞ്ഞു. ശീഘ്രയായി മൂയി സഭ കരിനു ഭക്ഷണ ശൂന്യപാത്രത്തേക്ക് അശ്രു കരിയ മർജന. പ്രകാരം അവർ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ തൽക്ഷണം അവിടെ എത്തുകയും എല്ലാ ആഹാരപദാർത്ഥങ്ങളും ഭക്ഷിക്കുകയും ചെയ്തു. പാത്രം ശൂന്യമായത് കണ്ട മാതാവ് കണ്ണുനീർ തുടച്ചു. ശജി മാതാവിന്റെ അടുത്തായ മഹാപ്രഭു എല്ലായ്പ്പോഴും പോകുമായിരുന്നു. അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു മഹാപ്രഭുവിന്റെ സാന്നിധ്യം, നിമായുടെ സാന്നിധ്യം. ഒരു ദിവസം സാലഗ്രാം ശിലകൾക്ക് വേണ്ടിയിട്ട് എല്ലാ നിവേദ്യങ്ങളും തയ്യാറാക്കിയിട്ട് സമർപ്പിക്കുന്നുണ്ടായി. അങ്ങനെ വിചാരിച്ചു എന്റെ കുഞ്ഞു നിമായിക്ക് ഇതൊക്കെ വളരെ ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് വിചാരിച്ചപ്പോൾ തന്നെ മഹാപ്രഭു അവിടെ വരികയും എല്ലാം കഴിച്ച് പാത്രമൊക്കെ കാലിയാക്കിയിട്ട് അവിടെ വെക്കുകയും ചെയ്തു എന്ന് പറയുന്നു. ആ ഭക്ഷണം മുഴുവൻ ആര് ഭക്ഷിച്ചു എന്ന് ചിന്തിച്ച് മാതാവ് അത്ഭുതപ്പെട്ടു. എങ്ങനെയാണ് പാത്രം ശൂന്യമായത്? എല്ലാം ബാലഗോപാലൻ ഭക്ഷിച്ചിരിക്കുമോ എന്ന് ശങ്കിച്ചവർ അതിശയിച്ചു. പാത്രത്തിൽ ശരിക്കും എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് പോലും അവർ ചിന്തിക്കാൻ തുടങ്ങി. ഏതെങ്കിലും മൃഗങ്ങൾ വന്ന് എല്ലാം ഭക്ഷിച്ചിരിക്കാമെന്ന് അവർ ചിന്തിച്ചു. അവർ വിചാരിച്ചു, ചിലപ്പോൾ എനിക്ക് പിശക് പറ്റിയതായിരിക്കാം, ഞാൻ തളികയിൽ ഒന്നിൽ വെച്ചിട്ടായിരിക്കാം. അങ്ങനെ ചിന്തിച്ച് അവർ അടുക്കളയിലേക്ക് ചെന്ന് കലങ്ങൾ നോക്കി. കലങ്ങളിലെല്ലാം ഇപ്പോഴും ചോറും കറികളും നിറഞ്ഞത് കണ്ട അവർ അമ്പരക്കുകയും അവരുടെ മനസ്സിൽ സംശയം ഉദിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ. അങ്ങനെ അത്ഭുതപ്പെട്ട അവർ വൃത്തിയായ ഈശാനിയെ വിളിച്ച് നൈവേദ്യ സ്ഥലം വീണ്ടും വൃത്തിയാക്കിച്ചു. അതിനുശേഷം വീണ്ടും ഗോപാലിന് മറ്റൊരു പാത്രം അന്നം നിവേദിച്ചു. നല്ല ഭക്ഷണം പാകം ചെയ്യുമ്പോഴെല്ലാം അത് എനിക്ക് നൽകാനുള്ള അത്യധികമായ ഉത്കണ്ഠയാൽ അവർക്കറിയുന്നു. അവരുടെ മാതൃസ്നേഹത്താൽ കൃതജ്ഞനായ ഞാൻ അവിടെ ചെന്ന് ഭക്ഷിക്കുന്നു. മാതാവ് ഇക്കാര്യങ്ങളെല്ലാം ആന്തരികമായി അറിയുകയും സന്തോഷം അനുഭവിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ബാഹ്യമായി അംഗീകരിക്കുന്നില്ല. അത്തരമൊരു സംഭവം കഴിഞ്ഞ വിജയദശമി നാളിൽ ഉണ്ടായി. ആ സംഭവത്തെ കുറിച്ച് മാതാവിനോട് അന്വേഷിക്കുകയും ഞാൻ യഥാർത്ഥത്തിൽ അവിടെ ചെന്നിരുന്നുവെന്ന് അവരെ വിശ്വസിപ്പിക്കുകയും ചെയ്യണം. ഇവയെല്ലാം വിവരിക്കുന്നതിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു അല്പം അസ്വസ്ഥനായെങ്കിലും ഭക്തന്മാർക്ക് യാത്രാബന്ധനം നൽകുന്നതിനായി ശാന്തത കൈവരിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു അടുത്തതായി രാഘവ പണ്ഡിതനോട് സരസമായ ഏതാനും വാക്കുകൾ പറഞ്ഞു. താങ്കൾക്ക് മുന്നോട്ടുള്ള പവിത്രമായ പ്രേമം മൂലം ഞാൻ താങ്കളോട്
കടപ്പെട്ടിരിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു പിന്നീട് എല്ലാവരെയും ഇങ്ങനെ അറിയിച്ചു: രാഘവ പണ്ഡിതന്റെ പരിശുദ്ധമായ കൃഷ്ണ സേവനത്തെ കുറിച്ച് കേൾക്കൂ. രാഘവ പണ്ഡിതന്റെ സേവനം പരമപവിത്രവും സർവോത്തമവുമാണ്. മറ്റു വസ്തുക്കൾ നിൽക്കട്ടെ, അദ്ദേഹത്തിന്റെ നാളികേര സമർപ്പണത്തെ കുറിച്ച് കേൾക്കൂ. ഒരു നാളികേരം 5 ഗണ്ട വിലയ്ക്കാണ് വിൽക്കുന്നത്. 100 കണക്കിന് വൃക്ഷങ്ങളും ദശലക്ഷക്കണക്കിന് ഫലങ്ങളും സ്വന്തമായി ഉണ്ടെങ്കിലും മധുരമുള്ള ഇളനീരുകൾ ലഭിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് അദ്ദേഹം വളരെ ആകാംക്ഷയോടെ അന്വേഷിക്കും. 20 മൈൽ അകലെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് അദ്ദേഹം അത്യന്തം പ്രയാസപ്പെട്ട് ഇളനീർ ശേഖരിച്ചു. അദ്ദേഹം ഓരോന്നിനും 4 പണം വീതം നൽകി. അദ്ദേഹം ഓരോ ദിവസവും 5 മുതൽ 7 വരെ ഇളനീരുകൾ വെട്ടി തണുപ്പിക്കാൻ ജലത്തിൽ മുക്കിയിടുമായിരുന്നു. ഭോഗസമർപ്പണത്തിന്റെ സമയത്ത് അദ്ദേഹം വീണ്ടും ഇളനീരുകളെ ചെത്തി വൃത്തിയാക്കും. അവിടെ മുകൾ ഭാഗത്ത് ദ്വാരങ്ങൾ ഉണ്ടാക്കിയതിനു ശേഷം അദ്ദേഹം ഭഗവാൻ കൃഷ്ണന് സമർപ്പിക്കും. ഭഗവാൻ കൃഷ്ണൻ ഈ ഇളനീർ പാനം ചെയ്യുന്നു. അതിനുശേഷം ചിലപ്പോൾ ഈ കരിക്കുകളിലെ ജലം വറ്റിയിരിക്കും, ചിലപ്പോൾ നീർ നിറഞ്ഞതുമായിരിക്കും. ഇളനീർ പാനം ചെയ്യപ്പെട്ടെന്ന് കാണുമ്പോൾ രാഘവ പണ്ഡിതൻ വളരെ സന്തോഷിക്കുമായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഇളനീർ ഉടച്ച് അതിന്റെ കാമ്പെടുത്ത് മറ്റൊരു പാത്രത്തിലാക്കും. കാമ്പ് സമർപ്പിച്ചതിനു ശേഷം അദ്ദേഹം പുറത്തുനിന്ന് ധ്യാനിക്കും. അതിനിടയിൽ കൃഷ്ണൻ നിവേദിക്കപ്പെട്ട കാമ്പും ഭക്ഷിക്കും. ചിലപ്പോൾ കാമ്പ് ഭക്ഷിച്ചതിനു ശേഷം കൃഷ്ണൻ പാത്രങ്ങളിൽ വീണ്ടും പുതിയ കാമ്പ് നിറച്ച് ഈ വിധത്തിൽ രാഘവ പണ്ഡിതന്റെ വിശ്വാസം വർദ്ധിപ്പിക്കുകയും അദ്ദേഹം പ്രേമസമുദ്രത്തിൽ നിമഗ്നനാവുകയും ചെയ്തു. ഒരു നാൾ ഒരു സേവകൻ ചെത്തിമിനുക്കിയ 10 ഇളനീർ ഭഗവാന് സമർപ്പിക്കാൻ കൊണ്ടുവരികയുണ്ടായി. സമയം വൈകിയിരുന്നതിനാൽ കൊണ്ടുവന്ന ഇളനീരുകൾ അർപ്പണം ചെയ്യാൻ അല്പം സമയമേ ഉണ്ടായിരുന്നുള്ളൂ. ഭൃത്യൻ ഇളനീരുകൾക്കായി വാതിൽക്കൽ കാത്തുനിന്നു. ഭൃത്യൻ വാതിലിന് മുകളിലുള്ള ഭിത്തിയിൽ സ്പർശിക്കുന്നതും അതേ കൈകൊണ്ട് ഇളനീരുകളിൽ സ്പർശിക്കുന്നതും രാഘവ പണ്ഡിതൻ കണ്ടു. രാഘവ പണ്ഡിതൻ പറഞ്ഞു: ആ വാതിലിലൂടെ എപ്പോഴും ജനങ്ങൾ വരികയും പോവുകയും ചെയ്യുന്നതാണ്. അവരുടെ പാദങ്ങളിലെ പൊടി പറന്നു പൊങ്ങി ചുമരിൽ പതിക്കാറുണ്ട്. വാതിലിന് മുകളിലുള്ള ചുമരിൽ സ്പർശിച്ചതിന് ശേഷം നീ ഇളനീരുകളെ സ്പർശിച്ചു. അതിനാൽ അവ മലിനപ്പെട്ടിരിക്കുന്നു. അവ കൃഷ്ണനെ സമർപ്പിക്കാൻ യോഗ്യമല്ല. രാഘവ പണ്ഡിതന്റെ സേവനം അത്തരത്തിലുള്ളതാണ്. അദ്ദേഹം ഇളനീരുകൾ സ്വീകരിക്കാതെ മതിലിന് മുകളിലൂടെ എറിഞ്ഞു കളഞ്ഞു. അദ്ദേഹത്തിന്റെ പവിത്രമായ പ്രേമസേവനം സർവ്വലോകങ്ങളെയും കീഴടക്കി. അതിനുശേഷം രാഘവ പണ്ഡിതൻ വേറെ ഇളനീരുകൾ ശേഖരിച്ച് ചെത്തി ശുദ്ധിയാക്കുകയും അതീവ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ഭഗവാനെ നിവേദിക്കുകയും ചെയ്തു. ഈ വിധത്തിൽ അദ്ദേഹം ദൂരെയുള്ള ഗ്രാമങ്ങളിൽ നിന്നും മേന്മയേറിയ വാഴപ്പഴങ്ങളും മാമ്പഴങ്ങളും ഓറഞ്ചുകളും ചക്കപ്പഴങ്ങളും കേട്ടുകേൾവിയില്ലാത്ത എല്ലാത്തരം പഴവർഗ്ഗങ്ങളും ശേഖരിച്ചു. ഈ ഫലങ്ങളെല്ലാം ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ഉയർന്ന വില നൽകിയാണ് ശേഖരിച്ചത്. രാഘവ പണ്ഡിതൻ അവയെല്ലാം അതീവ ശ്രദ്ധയോടെ ചെത്തിമിനുക്കുകയും ഭഗവാന് നിവേദിക്കുകയും ചെയ്തു. പ്രകാരം രാഘവ പണ്ഡിതൻ അങ്ങേയറ്റം ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ചീരയും മറ്റു പച്ചക്കറികളും കിഴങ്ങുകളും ഫലങ്ങളും അവലും അരിപ്പൊടിയും മധുരപദാർത്ഥങ്ങളും തയ്യാറാക്കുന്നു. കൊഴക്കട്ടകൾ, പായസം, കാച്ചിക്കുറുക്കിയ പാൽ തുടങ്ങിയവയെല്ലാം തന്നെയും അദ്ദേഹം അതീവ ശ്രദ്ധയോടെ തയ്യാറാക്കി. അദ്ദേഹത്തിന്റെ പാചക രീതികൾ പവിത്രമായതിനാൽ നിവേദ്യങ്ങൾ ഒന്നാന്തരം സ്വാദിഷ്ടവുമായി. രാഘവ പണ്ഡിതൻ കാശംതി ആദിയായ എല്ലാത്തരം അച്ചാറുകളും നിവേദിച്ചു. വിവിധ തരത്തിലുള്ള സുഗന്ധ ലേപനങ്ങളും വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാ തരത്തിലുള്ള ഉത്കൃഷ്ട വസ്തുക്കളും അദ്ദേഹം സമർപ്പിച്ചു. ഇപ്രകാരം രാഘവ പണ്ഡിതൻ അനുപമമായ പ്രേമപരിത സേവനം അനുഷ്ഠിക്കുന്നത് കണ്ട എല്ലാവരും വളരെ സന്തുഷ്ടരായി. ഇത്രയും പറഞ്ഞ് ശ്രീ ചൈതന്യ മഹാപ്രഭു രാഘവ പണ്ഡിതനെ ആലിംഗനം ചെയ്തു. ഇതേ രീതിയിൽ അവിടുന്ന് എല്ലാ ഭക്തർക്കും ആദരപൂർവ്വം യാത്രാവന്ദനം നൽകി. മഹാപ്രഭു ശിവാനന്ദ സേനോട് ബഹുമാനപൂർവ്വം പറഞ്ഞു: വാസുദേവദത്തനെ വളരെ ശ്രദ്ധയോടെ പരിചരിക്കണം. പരമോദാരനായ വാസുദേവദത്തൻ ഓരോ ദിവസവും ലഭിക്കുന്ന വരുമാനമെല്ലാം ചെലവഴിക്കും. അദ്ദേഹം ഒന്നും മിച്ചം വയ്ക്കാറില്ല. ഒരു ഗൃഹസ്ഥൻ എന്ന നിലയിൽ വാസുദേവദത്തൻ പണം സഞ്ചയിക്കേണ്ടത് ആവശ്യമാണ്. അത് ചെയ്യാത്തതിനാൽ കുടുംബത്തെ പരിപാലിക്കാൻ അദ്ദേഹം വളരെ ബുദ്ധിമുട്ടി. ദയവായി വാസുദേവദത്തന്റെ കുടുംബകാര്യങ്ങളെ ശ്രദ്ധിക്കണം. അങ്ങ് അദ്ദേഹത്തിന്റെ കാര്യനിർവഹകനായി ഉചിതമായ ക്രമീകരണങ്ങൾ ചെയ്യണം. എല്ലാ വർഷവും ഗുണ്ടിജ ഉത്സവത്തിന് വരികയും എന്റെ എല്ലാ ഭക്തരെയും കൊണ്ടുവരികയും ചെയ്യണം. അവരെയെല്ലാം നന്നായി സംരക്ഷിക്കണമെന്നും ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. പിന്നീട് കുലീന ഗ്രാമവാസികളോട് എല്ലാ വർഷവും രഥോത്സവ വേളയിൽ ഭഗവാൻ ജഗന്നാഥനെ വഹിക്കാനുള്ള പട്ടുകയറുമായി വരണമെന്ന് പറഞ്ഞുകൊണ്ട് മഹാപ്രഭു അവരെ എല്ലാം ബഹുമാനപൂർവ്വം ക്ഷണിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു പിന്നീട് പറഞ്ഞു: കുലീന ഗ്രാമത്തിലെ ഗുണരാജകാൻ ശ്രീകൃഷ്ണ വിജയം എന്ന ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. ഗ്രന്ഥകാരന് കൃഷ്ണനോടുള്ള പ്രേമം വെളിവാക്കുന്ന ഒരു വാചകം അതിൽ.
നന്ദനന്ദന കൃഷ്ണ മോര പ്രാണനാഥ ഏ വാക്യ വികായിനു താന്റെ വംശരഹാദ. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, നന്ദനന്ദനായ ശ്രീകൃഷ്ണൻ എന്റെ പ്രാണനാഥനാണ്. ഈ ഒരു പ്രസ്താവനയാൽ മാത്രം ഞാൻ ഗുണരാജകാന്റെ പിൻഗാമികൾക്ക് വിൽക്കപ്പെട്ടിരിക്കുന്നു. അതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദരി ആ മുഴുവൻ ശ്ലോകവും എഴുതിയിരിക്കുന്നു. ഏകഭാവേ ബന്ധ ഹരിയോടകരിഹാദ നന്ദനന്ദന കൃഷ്ണമോര പ്രാണനാഥ. നന്ദനന്ദനായ കൃഷ്ണനെ ഞാൻ കൂപ്പുകൈകളോടെ സ്തുതിക്കുന്നു. അവിടുന്നാണ് എൻ്റെ പ്രാണനാഥൻ. അപ്പൊ ഈ വരികള് ആ രാജാക്കാൻ എഴുതിയിട്ടുണ്ടായിരുന്നു, ഗുണരാജാക്കാൻ. ശ്രീകൃഷ്ണ വിജയം എന്ന ഗ്രന്ഥത്തിലുള്ള ആ വരികള് മഹാപ്രഭുവിന് വളരെ ഇഷ്ടപ്പെട്ടു. മഹാപ്രഭു പറയുന്നു, നന്ദനന്ദനായ കൃഷ്ണൻ എന്റെ പ്രാണനാഥനാണ് എന്നുള്ള ഈ ഒരു പ്രസ്താവനയിൽ മാത്രം ഞാൻ ഗുണരാജകാന്റെ പിൻഗാമികൾക്ക് വിൽക്കപ്പെട്ടിരിക്കുന്നു. മഹാപ്രഭു ആരാണ്? കൃഷ്ണൻ തന്നെയാണ് അല്ലെ. അപ്പോ ആ ശ്രീകൃഷ്ണ ഭഗവാനെ സ്തുതിക്കുന്ന ആ വരികൾ എഴുതിയത് കൊണ്ട് അദ്ദേഹത്തിന്റെ ആ പരമ്പരയ്ക്ക് എന്നെ വിൽക്കപ്പെട്ടിരിക്കുന്നു, ഞാൻ അവരുടെ സ്വന്തമാണെന്ന് പറയും. তোমারা কি কাদা তোমারা গ্রামের কুকুরা সেই মোরা പ്രിയ അന്യ ജനരൂര. നിങ്ങളെ എന്നല്ല, നിങ്ങളുടെ ഗ്രാമത്തിലെ ഒരു നായ പോലും എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ മറ്റുള്ളവരെ പറ്റി എന്തു പറയാ? ഇതിനുശേഷം രാമാനന്ദ വസുവും സത്യരാജകാനും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ചരണകമലങ്ങളിൽ ചില നിവേദനങ്ങൾ സമർപ്പിച്ചു. സത്യരാജകാൻ പറഞ്ഞു, ഗൃഹസ്ഥനും വിഷയിയും ആയതിനാൽ ആധ്യാത്മിക ജീവിതത്തിൽ പുരോഗതി പ്രാപിക്കാനുള്ള പ്രക്രിയ എനിക്കറിയില്ല. അതിനാൽ എന്നെ അങ്ങയുടെ ചരണകമലങ്ങളിൽ സ്വയം അർപ്പിക്കുകയും എനിക്ക് ആജ്ഞകൾ നൽകാൻ അങ്ങയോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രഭു കഹേന കൃഷ്ണസേവ വൈഷ്ണവ സേവന നിരന്തര കൃഷ്ണനാമ സങ്കീർത്തന. ശ്രീചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഭഗവാൻ കൃഷ്ണന്റെ തിരുനാമം വിരാമമില്ലാതെ തുടർച്ചയായി കീർത്തിക്കുക, സാധിക്കുമ്പോഴൊക്കെ ഭഗവാനും വൈഷ്ണവർക്കും സേവനം ചെയ്യുക. സത്യരാജൻ പറഞ്ഞു, ഒരു വൈഷ്ണവനെ തിരിച്ചറിയാൻ എനിക്കെങ്ങനെ കഴിയും? ദയവായി ഒരു വൈഷ്ണവൻ എന്താണെന്ന് എനിക്ക് പറഞ്ഞു തന്നാലും. അവന്റെ സാമാന്യ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? പ്രഭു കഹേ യാന്റെ മുഖേഷ് ശൂനിയേകബാര കൃഷ്ണനാമ സേ പൂജ്യ ശ്രേഷ്ഠ സഭകാര. ശ്രീ ചൈതന്യ മഹാപ്രഭു മറുപടി പറഞ്ഞു, കൃഷ്ണന്റെ തിരുനാമം ഒരിക്കലെങ്കിലും ജപിക്കുന്ന ഏതൊരാളും ആരാധ്യനും മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠനുമാകുന്നു. ഏക കൃഷ്ണ നാമകരേ സർവപാപശയ നവവിധ ഭക്തിപൂർണ നാമ ഹൈദേഹയ. ഒരു തവണ കൃഷ്ണനാമം ജപിക്കുന്നത് കൊണ്ട് തന്നെ ഒരുവൻ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനാകുന്നു. തിരുനാമം ജപിക്കുന്നതിലൂടെ മാത്രം ഒരുവന് ഭക്തിയുടെ നവവിധ പ്രക്രിയകളും പൂർത്തീകരിക്കാൻ കഴിയും. ഇപ്പോ നവവിധ ഭക്തിയെ കുറിച്ചിട്ട് ശ്രീല പ്രഭുപാദർ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നു. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യം ആത്മനിവേദനം ഇതി പുംസാർപ്പിത വിഷ്ണു ഭക്തിസന്നവലക്ഷണ പ്രിയതേ ഭഗവദത്യ തന്മന്യേതീതമുത്തമം. അപ്പൊ അതില് ഏറ്റവും ആദ്യത്താണ് ശ്രവണവും കീർത്തനവും അല്ലെ. ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക എന്നുള്ളത്. ഒരുവൻ ദീക്ഷ സ്വീകരിക്കുന്നതിന് ആവശ്യമായ വിധിക്രിയകൾ നിർവഹിക്കുകയോ ചെയ്യേണ്ടതില്ല. അധരങ്ങൾ കൊണ്ട് തിരുനാമം ജപിച്ചാൽ മാത്രം മതി. അപ്രകാരം ഏറ്റവും അധമനായ ചണ്ടാളിനു പോലും ഉദ്ധരിക്കപ്പെടാൻ കഴിയും. ഇതിന്റെ ഭാവാർത്ഥത്തിൽ കുറെ കാര്യങ്ങൾ കൊടുക്കുന്ന ശാസ്ത്രങ്ങളിൽ നിന്നുള്ള ധാരാളം കാര്യങ്ങൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ദീക്ഷ എടുക്കുന്നതിന്റെ
കാര്യത്തെക്കുറിച്ചും ഒക്കെ വളരെ വിശദം നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ അത് കൂടുതലായിട്ട് എടുക്കാം. അതിന്റെ അവസാന ഭാഗങ്ങളിൽ ഭാവാർത്ഥത്തിന്റെ അവസാന ഭാഗങ്ങളിൽ പറഞ്ഞു കൃഷ്ണ മന്ത്ര ഹൈദേ ഹാബേ സംസാരമോചന കൃഷ്ണനാമ ഹൈദേ പാപേ കൃഷ്ണരചരണ. കൃഷ്ണന്റെ തിരുനാമ ജപത്തിലൂടെ മാത്രം ഒരുവനെ സംസാരമോചനം സാധ്യമാകുന്നു. ഹരേ കൃഷ്ണ മന്ത്ര ജപത്തിലൂടെ മാത്രം ഒരുവനെ ഭഗവാന്റെ പാദ പങ്കജങ്ങൾ ദർശിക്കാൻ കഴിയും. അപരാധരഹിതമായ നാമജപം ദീക്ഷയെ ആശ്രയിച്ചല്ല നിലകൊള്ളുന്നത്. ദീക്ഷാ പ്രക്രിയ പുരശ്ചര്യയെ ആശ്രയിച്ചാണെങ്കിലും യഥാർത്ഥ നാമജപവും കീർത്തനവും പുരശ്ചര്യാവിധിയെ അല്ലെങ്കിൽ വ്യവസ്ഥാപിത തത്വങ്ങളെ ആശ്രയിക്കുന്നില്ല. ഒരുവൻ ദിവ്യനാമം ഒരു തവണയെങ്കിലും അപരാധമില്ലാതെ ജപിക്കുന്ന പക്ഷം അവൻ സർവ്വ വിജയങ്ങളും നേടുന്നു. തിരുനാമം ജപിക്കുമ്പോൾ നിർബന്ധമായും നാവ് പ്രവർത്തിക്കണം. തിരുനാമം ജപിക്കുന്നതിലൂടെ മാത്രം ഒരുവൻ ഉടനടി മോചിതനാകുന്നു. നാവ് സേവൻമുഖ ജിഹ്വയാണ്. അത് സേവനത്താൽ നിയന്ത്രിക്കപ്പെടുന്നു. ഏതൊരുവൻ നാവിനെ ഭൗതിക വസ്തുക്കളുടെ ആസ്വാദനത്തിനു വേണ്ടിയും ഭൗതികതയെക്കുറിച്ച് പറയുന്നതിനു വേണ്ടിയും ഉപയോഗിക്കുന്നുവോ അയാൾക്ക് നാവിനെ പരമമായ സാക്ഷാത്കാരത്തിന് വേണ്ടി ഉപയോഗിക്കാനാവില്ല. അതാ ശ്രീകൃഷ്ണൻ നാമാദീനാഭവേദ്ഗ്രാഹ്യമിന്ദ്രിയേ സേവേൻ ജിഹ്വാദേ സ്വയമേവ സ്ഫുരത്യുത. ഭൗതികേന്ദ്രിയങ്ങളാൽ ഒരുവനെ ഭഗവാന്റെ അതീന്ദ്രിയമായ നാമം, രൂപം, കർമ്മം, ലീലകൾ എന്നിവയൊന്നും മനസ്സിലാക്കാനാവില്ല. എന്നാൽ നാവ് ഉപയോഗിച്ച് യഥാർത്ഥത്തിൽ ഭക്തിത്വ സേവനത്തിൽ മുഴുകുമ്പോൾ ഭഗവാൻ വെളിപ്പെടുന്നു. ചേതന ചരിതാമൃതം മധ്യലീലയിൽ പറയുന്നു അതയേവ കൃഷ്ണേര നാമ ദേഹവിലാസ പ്രകൃതേന്ദ്രിയ ഗ്രഹ നഹയ സ്വപ്രകാശ. കൃഷ്ണന്റെ ദിവ്യനാമവും തിരുവുടലും ലീലകളും പ്രാകൃതമായ ഭൗതികേന്ദ്രിയങ്ങളാൽ മനസ്സിലാക്കാൻ കഴിയില്ല. അവ സ്വതന്ത്രമായി പ്രകടമാകുന്നു. അപ്പോ ഭഗവാന്റെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാന്റെ നാമം, രൂപം, ലീല, ഗുണങ്ങൾ ഇവയൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അല്ലെ? സേവേൻ മുഖേഹി ജിഹ്വാദി. നമ്മള് ഭക്തി സേവനങ്ങൾ ചെയ്യണം. നാവിൽ നിന്ന് തുടങ്ങണം എന്ന് പറഞ്ഞു. ജിഹ്വ, നാവ്. അല്ലെ? എങ്ങനെയാണ്? ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവത് പ്രസാദം കഴിക്കുക. ഇത് രണ്ടും നമ്മളെ ശുദ്ധീകരിക്കും. തിരുനാമ ജപത്തിലൂടെ ഒരുവൻ കർമ്മബന്ധനങ്ങളെ ശിഥിലമാക്കുന്നു. ഇതിനുശേഷം അയാൾ കൃഷ്ണനിലേക്ക് ആകർഷിക്കപ്പെടുകയും അയാൾ സുപ്തമായ കൃഷ്ണപ്രേമം ഉണരുകയും ചെയ്യും. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തിരുനാമം സാധുവര്യരും ഉദാരമതികളുമായവർക്ക് ഭൂഷണമാണ്. ആ നാമം എല്ലാ പാപഫലങ്ങളെയും ഉന്മൂലനം ചെയ്യുന്നു. അത് ഉച്ചരിക്കാൻ കഴിയാത്ത ഊമകൾ ഒഴികെ ചണ്ടാളന്മാർക്ക് പോലും അനായാസം ലഭ്യമാണ്. മറ്റേവർക്കും തിരുനാമം മുക്തിയുടെ നിയന്താവും കൃഷ്ണനിൽ നിന്നും അനന്യവുമാണ്. ഒരുവൻ നാവ് കൊണ്ട് തിരുനാമം ജപിക്കുമ്പോൾ തൽക്ഷണം ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. തിരുനാമജപം ദീക്ഷയോ പുണ്യകർമ്മങ്ങളെയോ പുരശ്ചര്യ നിയമ നിബന്ധനകളെയോ ആശ്രയിക്കുന്നില്ല. ഇത്തരം പ്രവൃത്തികളിൽ ഒന്നിനു വേണ്ടിയും തിരുനാമം കാത്തു നിൽക്കുന്നില്ല. തിരുനാമം സ്വയം പര്യാപ്തമാണ്. ശ്രീചൈതന്യ മഹാപ്രഭു അവസാനമായി ഉപദേശിച്ചു, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന ഒരുവനെ വൈഷ്ണവനാണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് അയാൾക്ക് എല്ലാ ബഹുമാനവും നൽകണം. ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ ശ്രദ്ധ പിന്നീട് ഗണ്ഡവാസികളായ മുകുന്ദദാസൻ, രഘുനന്ദനൻ, നരഹരി എന്നിവരിലേക്ക് തിരിഞ്ഞു. ശചീനന്ദനായ മഹാപ്രഭു മുകുന്ദദാസനോട് ചോദിച്ചു, നിങ്ങൾ രഘുനന്ദനന്റെ പിതാവാണ്. രഘുനന്ദനൻ നിങ്ങളുടെ പുത്രനോ? അങ്ങനെയാണോ? അല്ലെങ്കിൽ ശ്രീ രഘുനന്ദനൻ നിങ്ങളുടെ പിതാവും നിങ്ങൾ പുത്രനുമാണോ? ദയവായി എന്റെ സംശയങ്ങൾ ദൂരീകരിച്ചാലും. മുകുന്ദൻ മറുപടി പറഞ്ഞു, രഘുനന്ദനൻ എന്റെ പിതാവാണ്, ഞാൻ അവന്റെ പുത്രനും. ഇതാണ് എന്റെ നിശ്ചയം. രഘുനന്ദനൻ മൂലമാണ് ഞങ്ങൾക്കെല്ലാം കൃഷ്ണഭക്തി നേടാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എന്റെ മനസ്സിൽ അവൻ എന്റെ പിതാവാണ്. മുകുന്ദദാസൻ ഈ ശരിയായ തീരുമാനം അറിയിച്ചത് കേട്ട ശ്രീചൈതന്യ മഹാപ്രഭു അത് സ്ഥിരീകരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, അങ്ങനെയാ, അത് ശരിയാണ്. കൃഷ്ണഭക്തി ഉണർത്തുന്ന ഒരുവൻ തീർച്ചയായും ആധ്യാത്മിക ഗുരുവാണ്. ഇവിടെ രഘുനന്ദനൻ യഥാർത്ഥത്തിൽ പുത്രനാണ്, എന്നാൽ പിതാവിന് കൂടി ആ കൃഷ്ണാബോധം നൽകിയിട്ടുണ്ടായി. അതുകൊണ്ട്
അദ്ദേഹം പിതാവാണ്, എൻ്റെ ആത്മീയ ഗുരുവാണെന്ന് പറയും. തന്റെ ഭക്തരുടെ മഹിമകൾ പറയുമ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് അതിയായ സന്തോഷമുള്ളതായി. അവരുടെ മഹിമകൾ പറയുമ്പോൾ മഹാപ്രഭുവിന് 5 മുഖമുള്ളതായി തോന്നിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തഗണങ്ങളോട് പറഞ്ഞു, മുകുന്ദന്റെ ഭഗവത് പ്രേമത്തെ പറ്റി കേൾക്കൂ. അദ്ദേഹത്തിന്റെ ഭഗവത് പ്രേമം വളരെ അഗാധവും നിർമ്മലവും ശുദ്ധീകരിച്ച സ്വർണത്തോട് മാത്രം താരതമ്യം ചെയ്യാൻ കഴിയുന്നതുമാണ്. മുകുന്ദദാസൻ ബാഹ്യമായി രാജസേവനത്തിൽ ഏർപ്പെട്ട ഒരു രാജവൈദ്യനായാണ് കാണപ്പെടുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ അഗാധമായ കൃഷ്ണപ്രേമമുണ്ട്. അദ്ദേഹത്തിന്റെ ഭഗവത് പ്രേമം ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയുക? ഒരു ദിവസം രാജവൈദ്യനായ മുകുന്ദദാസൻ മുസ്ലിം രാജാവിനോടൊപ്പം വൈദ്യചികിത്സയെ പറ്റി സംസാരിക്കുകയായിരുന്നു. അങ്ങനെ രാജാവും മുകുന്ദദാസനും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു സേവകൻ മയിൽപീലികൾ കൊണ്ട് നിർമ്മിച്ച ഒരു വിശറി കൊണ്ടുവരികയും സൂര്യപ്രകാശം മറയ്ക്കാൻ രാജാവിന്റെ ശിരസിന് മുകളിൽ പിടിക്കുകയും ചെയ്തു. മയിൽപീലി കൊണ്ടുള്ള വിശറി കണ്ടയുടനെ മുകുന്ദദാസൻ ഭഗവത് പ്രേമാവിഷ്ടനായി ആസനത്തിൽ നിന്ന് തറയിലേക്ക് വീണു. രാജവൈദ്യൻ മരണപ്പെട്ടെന്ന് പറയുന്ന രാജാവ് സ്വയം താഴെ ഇറങ്ങി അദ്ദേഹത്തെ സ്വബോധത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. നിങ്ങൾക്ക് എവിടെയാണ് വേദനിച്ചതെന്ന് രാജാവ് മുകുന്ദനോട് ചോദിച്ചപ്പോൾ മുകുന്ദൻ മറുപടി പറഞ്ഞു, എനിക്ക് അത്രയധികം വേദനയൊന്നുമില്ല. അപ്പോൾ രാജാവ് ആരാഞ്ഞു, മുകുന്ദ, നിങ്ങൾ എന്തുകൊണ്ടാണ് താഴെ വീണത്? മുകുന്ദൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട രാജാവേ, എനിക്ക് അപസ്മാരം പോലുള്ള രോഗമുണ്ട്. അതിബുദ്ധിമാനായിരുന്ന രാജാവിന് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കണക്കൂട്ടിൽ മുകുന്ദൻ അത്യന്തം അസാധാരണവും ഉത്കൃഷ്ടനും മുക്തനുമായ ഒരാളായിരുന്നു. ഓ എന്താണ്, ആ രാജാവിന്റെ അടുത്ത് മയിൽപ്പീലി വിശറി കണ്ടപ്പോഴേ അല്ലെ, മയിൽപ്പീലി കാണുമ്പോ ആരെയാ ഓർമ്മ വരുമോ? കൃഷ്ണനെ ഓർമ്മ വന്നു അല്ലെ. അപ്പോഴേ അങ്ങനെ ആ അതീന്ദ്രിയ തലത്തില് അവിടെ വീഴുകയുണ്ടായെന്ന് പറയും. എന്നാൽ പറഞ്ഞു, രാജാവിന്റെ അടുക്ക് എനിക്ക് അപസ്മാരം പോലുള്ള ഒരു രോഗമുണ്ട്, അതുകൊണ്ടാണ്. രഘുനന്ദനൻ നിരന്തരം ക്ഷേത്രത്തിൽ കൃഷ്ണസേവനത്തിൽ മുഴുകി. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിന് സമീപം ഒരു തടാകവും അതിന്റെ തീരത്ത് നിത്യവും കൃഷ്ണസേവനത്തിന് 2 പുഷ്പങ്ങൾ നൽകുന്ന ഒരു കദംബ വൃക്ഷവും. ശ്രീ ചൈതന്യ മഹാപ്രഭു വീണ്ടും മുകുന്ദനോട് മധുരവചനങ്ങൾ പറഞ്ഞു, ഭൗതികവും ആധ്യാത്മികവുമായ ധനം നേടുകയാണ് നിങ്ങളുടെ കർത്തവ്യം. സദാ കൃഷ്ണസേവനത്തിൽ മുഴുകിയാണ് രഘുനന്ദന്റെ ചുമതലയെന്ന് ആണ്. അവന് ഭഗവാൻ കൃഷ്ണന്റെ സേവനങ്ങളല്ലാത്ത മറ്റൊരു ചിന്തയുമില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭു പിന്നീട് നരഹരിയോട് ആജ്ഞാപിച്ചു, നിങ്ങൾ എന്റെ ഭക്തന്മാരോടൊപ്പം ഇവിടെ നിൽക്കുക. ഇവിടെ നിങ്ങൾ 3 പേരും ഭഗവത് സേവനത്തിനായി വേണ്ടിയുള്ള ഈ 3 ചുമതലകൾ എല്ലായ്പ്പോഴും നിർവഹിക്കണം. ഇവിടെ 3 പേരോടായിട്ട് 3 നിർദ്ദേശങ്ങൾ നൽകി. അതിനെക്കുറിച്ച് ഭാവാർത്ഥ ശ്രീ പ്രഭുപാദർ പറയുന്നു, ശ്രീ ചൈതന്യ മഹാപ്രഭു 3 വ്യത്യസ്തമായ ആളുകളെ 3 ചുമതലകളെ ഏൽപ്പിച്ചു. മുകുന്ദൻ ധനം സമ്പാദിക്കുകയും ധർമ്മതത്വങ്ങൾ പിന്തുടരുകയും ചെയ്യണം. നരഹരി ഭഗവാന്റെ ഭക്തന്മാർക്കോടൊപ്പം അവിടെ തുടരണം. രഘുനന്ദനൻ ക്ഷേത്രത്തിൽ ഭഗവാന്റെ സേവനത്തിൽ വ്യാപൃതരാകണം. അപ്രകാരം ഒരു വ്യക്തി ക്ഷേത്രത്തിൽ ആരാധന നടത്തണം. മറ്റേ വ്യക്തി തന്റെ തൊഴിൽപരമായ ചുമതലകൾ നിർവഹിച്ച് സത്യസന്ധമായി ധനം സമ്പാദിക്കണം. അടുത്തയാൾ ഭക്തന്മാരോടൊപ്പം കൃഷ്ണബോധം പ്രചരിപ്പിക്കണം. ഈ 3 സേവനങ്ങളും വ്യത്യസ്തങ്ങളായി തോന്നിച്ചേക്കാമെങ്കിലും വാസ്തവത്തിൽ അങ്ങനെയല്ല. കൃഷ്ണൻ അഥവാ ശ്രീ ചൈതന്യ മഹാപ്രഭു കേന്ദ്രമായിരിക്കുമ്പോൾ എല്ലാവർക്കും ഭഗവത് സേവനത്തിനായി വ്യത്യസ്ത കർമ്മങ്ങളിൽ ഏർപ്പെടാം. അതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർണയം. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ അഹേതുകമായ കാരുണ്യത്താൽ സഹോദരങ്ങളായ സാർവഭൗമ ഭട്ടാചാര്യനും വിദ്യാവചസ്പതിക്കും താഴെ കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി. ദാരുജലരൂപേ കൃഷ്ണ പ്രകട സംപ്രതി ദർശന സ്നാനികാരേ ജീവരമുക്തി. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഈ കലിയുഗത്തിൽ കൃഷ്ണൻ 2 രൂപങ്ങളിൽ പ്രത്യക്ഷനാകുന്നു, ദാരുവായും ജലമായും. അപ്രകാരം ദാരുരൂപം ദർശിച്ചും ജലത്തിൽ സ്നാനം ചെയ്തും മുക്തരാകാൻ ഭഗവാൻ ബദ്ധാത്മാക്കളെ സഹായിക്കും. ദാരു ബ്രഹ്മരൂപേ സാക്ഷാൽ ശ്രീ പുരുഷോത്തമ ഭാഗീരഥി ഹന സാക്ഷാൽ ജല ബ്രഹ്മസമ. ഭഗവാൻ ജഗന്നാഥൻ ദാരുരൂപത്തിലുള്ള സാക്ഷാൽ പരമപുരുഷനും ഗംഗാനദി ജലരൂപത്തിലുള്ള സാക്ഷാൽ പരമപുരുഷനുമാകും. ദാരു ബ്രഹ്മൻ എന്ന് പറയും അല്ലെ. ഭഗവാൻ മരത്തിൽ അവതരിച്ചിരിക്കും. ദാരു ബ്രഹ്മൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്രീ ജഗന്നാഥൻ തന്നെയാണ്. പുരുഷോത്തമൻ, ശ്രീ പുരുഷോത്തമൻ എന്ന് പറയും. പുരുഷോത്തമ ക്ഷേത്രം എന്ന് പറയുന്നത് ജഗന്നാഥപുരിയും. അപ്പോ ഭഗവാൻ ദാരുബ്രഹ്മനായിട്ടാണ് അവതരിച്ചിരുന്നത് അല്ലെ. നമ്മൾ നേരത്തെ ശാസ്ത്രങ്ങളിലൊക്കെ പറയുന്ന കാര്യങ്ങൾ പഠിക്കേണ്ടത്. അപ്പൊ ദാരുബ്രഹ്മ സമീപസ്ഥി എന്ന് പറയും അല്ലെ. ആ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ച് പറയും. ദാരുബ്രഹ്മന്റെ അടുത്തായിട്ട് ദാരുബ്രഹ്മൻ എന്ന് വിളിക്കുന്നത് സാക്ഷാൽ ജഗന്നാഥ ഭഗവാനെയാണ്. പിന്നെ ജലബ്രഹ്മം എന്ന് പറയുന്നത് ഭാഗീരഥി ഗംഗയെ കുറിച്ചിട്ടും പറയും. ഈ 2 ആണ്
രണ്ട് രൂപങ്ങളിൽ പ്രത്യക്ഷമാകുന്നു എന്ന് സാർവഭൗമ ഭട്ടാചാര്യനോട് പറയുകയുണ്ടായി. കലിയുഗത്തിലെ കൃഷ്ണൻ. സാർവഭൗമ, താങ്കൾ ഭഗവാൻ ജഗന്നാഥ പുരുഷോത്തമന്റെയും വചസ്പതി ഗംഗാമാതാവിന്റെയും ആരാധനയിൽ വ്യാപൃതരാകും. രണ്ടുപേരോടും ജഗന്നാഥ ഭഗവാനെ ആരാധിക്കാനും വാചസ്പതിയോട് ഗംഗാമാതാവിനെ ആരാധിക്കാനുമായിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു മുരാരിഗുപ്തനെ ആലിംഗനം ചെയ്യുകയും അദ്ദേഹത്തിന്റെ ഭക്തിനിഷ്ഠയെ കുറിച്ച് പറയുകയും ചെയ്തു. അത് എല്ലാ ഭക്തന്മാരും ശ്രമിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഭഗവാൻ കൃഷ്ണനാൽ ആകർഷിക്കപ്പെടാൻ മുരാരിഗുപ്തനെ ഞാൻ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുകയുണ്ടായി. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഗുപ്ത, ഗജേന്ദ്രകുമാരനായ ശ്രീകൃഷ്ണൻ പരമമായ മാധുര്യമാണ്. സ്വയൻ ഭഗവാൻ കൃഷ്ണ സർവാംശി സർവാശ്രയ വിശുദ്ധ നിർമ്മല പ്രേമ സർവരസമയ. ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാ അവതാരങ്ങളുടെയും ആദിമൂലവും എല്ലാറ്റിന്റെയും സ്രോതസ്സുമാണ്. അവിടുന്ന് ദിവ്യമായ നിർമ്മല പ്രേമവും സർവാനന്ദ സംഭരണിയുമാണ്. സകല സദ്ഗുണ വൃന്ദ രത്നരത്നകര വിദഗ്ധ ചതുരധീര രസിക ശേഖര. കൃഷ്ണൻ എല്ലാ അതീന്ദ്രിയ ഗുണങ്ങളുടെയും സംഭരണിയും രത്നകനിയുമാണ്. അവിടുന്ന് വിദഗ്ധനും ചതുരനും ശാന്തനും എല്ലാ അതീന്ദ്രിയ രസങ്ങളുടെ ശേഖരവുമാണ്. മധുരചരിത കൃഷ്ണര മധുര വിലാസ ചാതുര്യ വൈദഗ്ധ്യക്കാരെ ഞാൻ്റെ ലീലരസ. അവിടുത്തെ സ്വഭാവം മധുരവും ലീലകൾ ശ്രുതിമധുരവുമാണ്. ചതുരനായ അവിടുന്ന് തന്റെ ലീലാരസങ്ങൾ ആസ്വദിക്കുന്നു. സേ കൃഷ്ണ ഭജെ തുമി ഹവോ കൃഷ്ണ ശ്രേയ കൃഷ്ണ വീന അന്യ ഉപാസന മനനഹിലായ. ഞാനപ്പോൾ മുരാരിഗുപ്തനോട് അഭ്യർത്ഥിച്ചു, കൃഷ്ണനെ ഭജിക്കുകയും ശരണം പ്രാപിക്കുകയും ചെയ്യുക. കൃഷ്ണ സേവനമല്ലാതെ മറ്റു ഉപാസനകളൊന്നും മനസ്സിനെ ആകർഷിക്കുകയില്ല. ഏയ് മത ബര ശുനിയ വചന അമര ഗൗരവേക്കിച്ചു ഫിരികല മന. പ്രകാരം അവൻ എന്നിൽ നിന്നും വീണ്ടും വീണ്ടും ശ്രമിച്ചു. എന്റെ സ്വാധീനത്താൽ അവന്റെ മനസ്സ് ഒരൽപ്പം പരിവർത്തനപ്പെട്ടു. അമാരെ കെഹനാമി തോമാര കിങ്കര തോമാര ആജ്ഞകരിയാമി നഹി സ്വതന്ത്ര. അപ്പോൾ മുരാരിഗുപ്തൻ പറഞ്ഞു, ഞാൻ അങ്ങയുടെ കിങ്കരനും ആജ്ഞാവാഹകനുമാണ്. എനിക്ക് സ്വതന്ത്രമായ നിലനിൽപ്പില്ല. ഏതബലികരകേല ചിന്തിരാത്രികാലേ രഘുനാഥ ത്യാഗ ചിന്തായ ഹൈലവികലെ. ഇതിനുശേഷം മുരാരിഗുപ്തൻ സ്വഗൃഹത്തിലേക്ക് പോയി ശ്രീരാമചന്ദ്ര ഭഗവാനെ എങ്ങനെ ഉപേക്ഷിക്കുമെന്ന് കരുതി എന്ന് രാത്രി മുഴുവൻ ചിന്തിച്ച് അദ്ദേഹം വിശുദ്ധ ചിത്തനായി. അപ്പൊ അദ്ദേഹം രാമന്റെ നാമം മാത്രമേ ജപിച്ചു. മുരാരിഗുപ്ത എന്ന് പറയുന്നത് ഹനുമാന്റെ തന്നെ അവതാരമായിരുന്നു. ഇപ്പോ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ദാസനാണ് ഹനുമാൻ, അല്ലെ? ഇപ്പോ കൃഷ്ണനാമം ജപിക്കാൻ പറഞ്ഞാലും അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും രാമന്റെ നാമം മാത്രമേ എപ്പോഴും വന്നിരുന്നു. ഇപ്പോൾ മുരാരിഗുപ്തൻ ശ്രീരാമചന്ദ്രനെ പ്രാർത്ഥിച്ചു. ആ രാത്രിയിൽ തന്റെ മൃത്യു സംഭവിക്കണേ എന്ന് അവൻ പ്രാർത്ഥിച്ചു. എന്തുകൊണ്ടെന്നാൽ രഘുനാഥന്റെ ചരണാരവിന്ദ സേവനം ഉപേക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. പ്രകാരം മുരാരിഗുപ്തൻ ആ രാത്രി മുഴുവൻ കരഞ്ഞു. അവന്റെ മനസ്സിന് സ്വസ്ഥതയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം രാത്രി മുഴുവൻ ഉണർന്നിരുന്നു. പ്രഭാതത്തിൽ മുരാരിഗുപ്തൻ എന്നെ ദർശിക്കാൻ വന്നു. അദ്ദേഹം എന്റെ പാദങ്ങൾ പിടിച്ച് കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു, രഘുനാഥേര പായമൊയി വെജിയാച്ചൻ മാതാ കാട്ടി തന്ന പാരി മാതാ മാനെ പായി വ്യത. മുരാരിഗുപ്തൻ പറഞ്ഞു, രഘുനാഥന്റെ പാദപത്മങ്ങളിൽ ഞാൻ എന്റെ ശിരസ് അടിയറവ് വെച്ചിരിക്കുന്നു. പിൻവലിക്കാൻ കഴിയില്ല, കാരണം അതെനിക്ക് വളരെയധികം വേദന ഉളവാക്കും. ശ്രീ രഘുനാഥ ചരണ ചാടനായ തവ ആജ്ഞാഭംഗായ കിംകരോനുപായ. രഘുനാഥന്റെ ചരണാരവിന്ദ സേവനം ഉപേക്ഷിക്കാൻ കഴിയാത്ത പക്ഷം എനിക്ക് അങ്ങയുടെ ആജ്ഞ ലംഘിക്കേണ്ടി വരും. എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? രഘുനാഥൻ എന്ന് പറയുന്നത് ശ്രീരാമചന്ദ്ര ഭഗവാനെ കുറിച്ചാണ്, അല്ലെ? മുരാരിഗുപ്ത ആരാണ്? ഹനുമാൻ തന്നെയാണ്. ഈ വിധത്തിൽ എന്നോട് അപേക്ഷിച്ചുകൊണ്ട് മുരാരിഗുപ്തൻ പറഞ്ഞു, അങ്ങ് സർവകാരുണ്യവാനാണ്. അതുകൊണ്ട് ദയവായി എനിക്ക് കാരുണ്യം നൽകണം. അങ്ങേക്ക് മുൻപേ മരിക്കാൻ എന്നെ അനുവദിക്കുക. അങ്ങനെ ആയാൽ എന്റെ എല്ലാ സംശയങ്ങളും ദൂരീകരിക്കും. ഇത് കേട്ട് ഞാൻ വളരെ സന്തുഷ്ടനായി. ഞാൻ മുരാരിഗുപ്തനെ എഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്തു. സാധു സാധു ഗുപ്ത തൊമാര സുദൃഢ ഭജന അമര വചനേഹ തൊമാര നട്ടലീല മന. ഞാൻ പറഞ്ഞു, മുരാരിഗുപ്ത, നിങ്ങൾക്കെല്ലാ സ്തുതികളും. നിങ്ങളുടെ
വചനക്രിയ ദൃഢമായതാണ്. ആയതിനാൽ ഞാൻ അഭ്യർത്ഥിച്ചിട്ടും നിങ്ങളുടെ മനസ്സ് മാറിയില്ല. ഏയ് മത സേവകേര പ്രീതി ചാഹി പ്രഭു പയ പ്രഭു ചടായി ലേഹ പദ ചടനതയായ. ഇതുപോലെ വേണം സേവകൻ ഭഗവാനെ സ്നേഹവാത്സല്യങ്ങളോടെ സേവിക്കാൻ. വേർപെടാൻ ഭഗവാൻ ആഗ്രഹിച്ചാൽ പോലും അവിടുത്തെ പാതാരവിന്ദങ്ങൾ ഉപേക്ഷിക്കാൻ ഒരു ഭക്തന് കഴിയില്ല. പിന്നെ ഭാവാർത്ഥത്തിൽ ശിലപ്രഭുപാദൻ പറയുന്നു, പ്രഭു അഥവാ യജമാനൻ എന്ന വാക്ക് ഭഗവാൻ ഭക്തനാൽ നിരന്തരം സേവിക്കപ്പെടണമെന്ന് ധ്വനിപ്പിക്കുന്നു. യഥാർത്ഥ പ്രഭു ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ശ്രീരാമചന്ദ്ര ഭഗവാനോട് തീവ്ര ബന്ധമുള്ള ധാരാളം ഭക്തരുണ്ട്. മുരാരിഗുപ്തൻ അത്തരം അഹേതുക ഭക്തിക്ക് സ്പഷ്ടമായ ഒരു ഉദാഹരണമാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു അഭ്യർത്ഥിച്ചിട്ട് പോലും ശ്രീരാമചന്ദ്രന്റെ ആരാധന ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ഭക്തിത സേവനത്തിന്റെ പാതിവൃത്യം അത്തരത്തിലുള്ളതാണ്. ശ്രീ ചൈതന്യ ചരിതാമൃതം മന്ദിരയിൽ 4:46-47 പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ സേയ് ഭക്ത ധന്യയെ ചാടേ പ്രഭുര ചരണ സേയ് പ്രഭു ധന്യയെ ന ചാടേ നിജ ജനം ദുർദൈവ സേവക യതി യായ അന്യസ്ഥാനെ സേയ് ഠാക്കുര ധന്യതാരെ ചൂലെ ധരിയാനെ. ഭഗവാനുമായി ദൃഢബന്ധമുള്ള ഭക്തൻ ഒരു പരിതസ്ഥിതിയിലും അവിടുത്തെ സേവനം ഉപേക്ഷിക്കാറില്ല. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഭഗവത് സേവനം ഉപേക്ഷിച്ചു പോകാൻ ഭക്തൻ തീരുമാനിച്ചാൽ പോലും ഭഗവാൻ അവനെ മുടിയിൽ പിടിച്ചു വലിച്ച് തിരികെ കൊണ്ടുവരും. ഭഗവാനിലുള്ള നിങ്ങളുടെ ദൃഢവിശ്വാസം പരീക്ഷിക്കാൻ മാത്രമാണ് നിങ്ങളുടെ ആരാധന ശ്രീരാമചന്ദ്രനിൽ നിന്നും കൃഷ്ണനിലേക്ക് മാറ്റാൻ ഞാൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചു. സാക്ഷാൽ ഹനുമാൻ തുമി ശ്രീരാമ കിങ്കര തുമി കെന ചടിബേതാൻറ ചരണ കമല. ഈ വിധത്തിൽ മുരാരിഗുപ്തനെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, താങ്കൾ രാമസേവകനായ സാക്ഷാൽ ഹനുമാൻ തന്നെയാണ്. നിങ്ങൾ എന്തിനെ ശ്രീരാമചന്ദ്രന്റെ ചരണകമലങ്ങൾ ഉപേക്ഷിക്കണം? സെയ് മുരാരി ഗുപ്തയെ മോര പ്രാണസമ ഇൻഹരധന്യ ശൂനി മോര പടയ ജീവന. ശ്രീ ചൈതന്യ മഹാപ്രഭു തുടർന്നു, ഞാൻ ഈ മുരാരി ഗുപ്തയെ എന്റെ പ്രാണനായി സ്വീകരിക്കുന്നു. അവന്റെ വിനയത്തെ പറ്റി കേൾക്കാൻ എന്റെ ജീവൻ ഉലയുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു പിന്നീട് വാസുദേവദത്തിനെ ആലിംഗനം ചെയ്യും സഹസ്രവദനായ ഒരുവനെ പോലെ അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ വിവരിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ പുകഴ്ത്തിയപ്പോൾ വാസുദേവദത്തൻ അങ്ങേയറ്റം ലജ്ജിക്കുകയും അവിടുത്തെ ചരണങ്ങൾ സ്പർശിച്ചുകൊണ്ട് ഇപ്രകാരം അപേക്ഷിക്കുകയും ചെയ്തു. ജഗത് തരിതേ പ്രഭു തൊമാര അവതാര മോര നിവേദനയക കരഹാംഗീരാര. വാസുദേവദത്തൻ പറഞ്ഞു, പ്രഭു അങ്ങ് എല്ലാ ബദ്ധാത്മാക്കളെയും മോചിപ്പിക്കാനായിട്ടാണല്ലോ അവതരിച്ചത്. എനിക്കിപ്പോൾ അങ്ങയുടെ ഒരു അപേക്ഷയുണ്ട്. അത് അങ്ങ് അംഗീകരിക്കുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നു. കരീതെ സമർത്ഥ തുമി ഹവദയമയ തുമി മനകര തവേ അനയസിഹായ. ദയാമയ, അങ്ങ് ഇഷ്ടമുള്ള എന്തും ചെയ്യാൻ കഴിവുള്ളവനാണ്. അങ്ങ് ആഗ്രഹിക്കുന്ന പക്ഷം അങ്ങേക്ക് ആവശ്യമുള്ളത് എന്തും നിഷ്പ്രയാസം ചെയ്യാൻ കഴിയും. ജീവേര ദുഃഖदेखी മോര ഹൃദയ വിതരേ സർവജീവേര പാപ പ്രഭു ദേഹ മോര ശിരേ. പ്രഭു, ബദ്ധജീവന്മാരുടെ ക്ലേശങ്ങൾ കാണുമ്പോൾ എന്റെ ഹൃദയം നിറങ്ങുന്നു. അതിനാൽ അവരുടെ പാപഫലങ്ങൾ എന്റെ ശിരസിലേക്ക് മാറ്റാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. ജീവേരെ പാപലയ മുയിക്കരോ നരകഭോഗ സകല ജീവേര പ്രഭു ഗുചാഹ ഭവരോഗ. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, എല്ലാ ജീവസത്തകളുടെയും പാപഫലങ്ങൾ സ്വീകരിച്ച് നിരന്തരം നരകെ അതിനെ അനുഭവിക്കാൻ എന്നെ അനുവദിക്കുക. ദയവായി അവരുടെ രോഗഗ്രസ്തമായ എല്ലാ ഭൗതിക ജീവിതവും അവസാനിപ്പിക്കും. യേദശൂനി മഹാപ്രഭുര ചിത്തദ്രവില അശ്രുകമ്പ സരഭംഗെ കഹിതേ ലാഗില. ഇത് കേട്ട ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഹൃദയം മധുരമായി. അവിടുത്തെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ പ്രവഹിക്കും തിരുകുടൽ വിറക്കുകയും ചെയ്തു. മഹാപ്രഭു പതറിയ സ്വരത്തിൽ ഇപ്രകാരം പറഞ്ഞു, തൊമാര വിചിത്രന ഹേ തുമി സാക്ഷാൽ പ്രഹ്ലാദ തൊമാര ഉപരേ കൃഷ്ണര സമ്പൂർണ്ണ പ്രസാദ. വാസുദേവദത്തിനെ ഒരു മഹാഭക്തനായി അംഗീകരിച്ചുകൊണ്ട് മഹാപ്രഭു പറഞ്ഞു, ഇത്തരം ഒരു പ്രസ്താവന ഒട്ടും തന്നെ വിസ്മയകരമല്ല. എന്തെന്നാൽ നിങ്ങൾ സാക്ഷാൽ ഭക്തപ്രഹ്ലാദൻ തന്നെയാണ്. നിങ്ങളിൽ കൃഷ്ണന്റെ സമ്പൂർണ്ണ കാരുണ്യം ചൊരിയപ്പെട്ടിരിക്കുന്നത് സംശയമില്ല. എന്താണ് ഇവിടെ വാസുദേവദത്ത പറയുന്നത്? എല്ലാ ജീവാത്മാക്കളും ഇവിടെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ എനിക്ക് വേദന ഉണ്ടാവുന്നു. ഇപ്പോഴെന്താ വേണ്ടത്? ആ എല്ലാവരുടെ കഷ്ടങ്ങളും എല്ലാവരുടെ പാപങ്ങളും ഞാൻ അനുഭവിച്ചു കൊള്ളാം, ഞാൻ ഏറ്റെടുത്ത് കൊള്ളാം, അവർക്കൊക്കെ മുക്തി നൽകാനായിട്ട്. അപ്പൊ ഇങ്ങനെ വേറെ ആർക്കും ചിന്തിക്കാനായിട്ട് സാധിക്കില്ല. വാസുദേവ എന്ന് പറയുന്നത് ഭക്തപ്രഹ്ലാദനാണെന്ന് മഹാപ്രഭു ഇവിടെ പറയുന്നു. അല്ലെ? ആരും
അല്ലെ? നമ്മളൊക്കെ വിചാരിക്കും നമ്മളെ പാപങ്ങളൊക്കെ തീർക്കണേ, നമ്മളെ വേഗം ഭഗവാൻ കൊണ്ടുപോകണേ അല്ലെ? എന്നാലേ വാസുദേവദത്ത പറയുന്നു, എല്ലാവരുടെ പാപങ്ങളും എനിക്ക് തന്നോളൂ, ഞാനതൊക്കെ ഏറ്റെടുക്കാം, അതിനു പകരം അവർക്കൊക്കെ മുക്തി നൽകി അവരെയൊക്കെ ഭഗവാൻ കൊണ്ടുപോയിക്കൊള്ളൂ, എല്ലാവരുടെ പാപങ്ങളും ഞാൻ ഏറ്റെടുത്തു കൊള്ളാമെന്ന് പറയുന്നു. ഒരു ശുദ്ധഭക്തൻ തന്റെ യജമാനിൽ നിന്നും എന്തെല്ലാം ആഗ്രഹിക്കുന്നുവോ അതെല്ലാം അവിടുന്ന് ഒരു സംശയവുമില്ലാതെ നൽകുന്നു. എന്തെന്നാൽ തന്റെ ഭക്തന്റെ ആഗ്രഹം സഫലമാക്കുക എന്നതൊഴിച്ച് ഭഗവാന് വേറൊരു കൃത്യവുമില്ല. നിങ്ങൾ എല്ലാ ജീവസത്തുക്കളുടെയും മോചനം ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരുടെ പാപപ്രവൃത്തികളുടെ ഫലങ്ങൾക്ക് വിധേയനാകാതെ തന്നെ നിങ്ങൾക്ക് അവരെല്ലാം ഉദ്ധരിപ്പിക്കാൻ കഴിയും. കൃഷ്ണൻ അസമർത്ഥനല്ല, എന്തെന്നാൽ അവിടത്തേക്ക് എല്ലാ പ്രഭാവങ്ങളുണ്ട്. ഭഗവാൻ എന്തിന് മറ്റുള്ള ജീവസത്തകളുടെ പാപഫലങ്ങൾ അനുഭവിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കണം? നിങ്ങൾ ആരുടെ ക്ഷേമം കാക്ഷിക്കുന്നുവോ അയാൾ തൽക്ഷണം ഒരു വൈഷ്ണവനായിത്തീരും. കൃഷ്ണൻ എല്ലാ വൈഷ്ണവരുടെയും പാപഫലങ്ങൾ ദൂരീകരിക്കുന്നു. വ്യസ്തീന്ദ്ര ഗോപമതവേന്ദ്ര മഹോസ കർമ്മ ബന്ധാനുരൂപ ഫലഭാജനമാദനോധി കർമാണി നിർദഹതി കിന്തുജ ഭക്തിഭാജാം ഗോവിന്ദമാദി പുരുഷം തമഹം വചാമി. സർഗാധിപതിനായ ദേവേന്ദ്രൻ മുതൽ ചെറിയ കീടമായ ഇന്ദ്രഗോപം വരെയുള്ള എല്ലാവർക്കും തങ്ങളുടെ ഫലോദിഷ്ട കർമ്മങ്ങൾക്ക് അനുരൂപമായ ഫലം നൽകുന്ന അതിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ആ പരമപുരുഷൻ അവിടുത്തെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവരുടെ കർമ്മങ്ങൾ ദഹിപ്പിച്ചു കളയുന്നു. നിങ്ങളുടെ ഇച്ഛ കൊണ്ട് മാത്രം ബ്രഹ്മാണ്ടത്തിലെ സമസ്ത ജീവസത്തകളും മോചിപ്പിക്കപ്പെടും. എന്തെന്നാൽ എല്ലാ ജീവസത്തകളെയും മോചിപ്പിക്കാൻ കൃഷ്ണനെ അധ്വാനിക്കേണ്ടതില്ല. കുടുംബര വൃക്ഷത്തിൽ കോടിക്കണക്കിന് ഫലങ്ങൾ ഉള്ളതുപോലെ വിരജാ നദിയിൽ കോടിക്കണക്കിന് പ്രപഞ്ചങ്ങൾ പൊങ്ങിക്കിടക്കുന്നു. ഉടംബര വൃക്ഷം കോടിക്കണക്കിന് ഫലങ്ങൾ നിറഞ്ഞതാണ്. അവയിൽ ഒന്ന് നിലംപതിക്കുകയും നശിച്ചു പോവുകയും ചെയ്താൽ പോലും വൃക്ഷം ആ നഷ്ടപരി പരിഗണിക്കുക പോലുമില്ല. അതുപോലെ ജീവസത്തകൾ മുക്തരായതിനെ തുടർന്ന് ഒരു പ്രപഞ്ചം ശൂന്യമായാലും കൃഷ്ണൻ അത് വളരെ ചെറിയൊരു കാര്യമാണ്. ഭഗവാൻ അത് ഗൗരവമായി കണക്കാക്കുകയില്ല. കൃഷ്ണന്റെ അനന്തമായ ഐശ്വര്യം ആധ്യാത്മിക ലോകത്തിന് രൂപം നൽകുന്നു. അവിടെ അസംഖ്യം വൈകുണ്ഠ ലോകങ്ങളുണ്ട്. കാരണസമുദ്രം വൈകുണ്ഠ ലോകത്തിന് ചുറ്റുമുള്ള ജലമായി കരുതപ്പെടുന്നു. മായയും അവളുടെ അനന്തമായ ഭൗതിക പ്രപഞ്ചങ്ങളും ആ കാരണസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നു. വാസ്തവത്തിൽ കടുക് വിത്തുകൾ നിറഞ്ഞ ഒരു കലം പൊങ്ങി ഒഴുകുന്നത് പോലെ മായാശക്തി കാണപ്പെടുന്നു. ആ കടുക് വിത്തുകളിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടാൽ അത് ഒട്ടും തന്നെ സാരവത്തല്ല. അതേപോലെ ഒരു പ്രപഞ്ചം മുഴുവൻ നഷ്ടപ്പെട്ടാൽ പോലും കൃഷ്ണന് അതൊട്ടും തന്നെ സാരമല്ല. ഒരു ബ്രഹ്മാണ്ടമാകുന്ന കടുക് വിത്തിന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. എല്ലാ പ്രപഞ്ചങ്ങളുടെയും ഭൗതിക ശക്തിയും മൊത്തത്തിൽ നശിച്ചാലും കൃഷ്ണൻ ആ നഷ്ടം പരിഗണിക്കുക പോലുമില്ല. കോടിക്കണക്കിന് കാമധേനുക്കളുടെ യജമാനെ ഒരു പെണ്ണാടിനെ നഷ്ടപ്പെട്ടാൽ അയാൾ ആ നഷ്ടം പരിഗണിക്കില്ല. സമഗ്ര ഭൗതിക ശക്തിയും നശിച്ചാലും ഷഡൈശ്വരവതിയായ കൃഷ്ണന് എന്താണ് നഷ്ടപ്പെടുക? ഓ വാസുദേവദത്ത ഈ പ്രപഞ്ചത്തിലെ എല്ലാരെയും മുക്തരാക്കാനായിട്ട് പറയുന്നു അല്ലെ. അതുകൊണ്ട് തന്നെ അനേകം കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട് അല്ലെ. അതിൽ ഈ ഒരു ബ്രഹ്മാണ്ടത്തിൽ ഈ ഒരു പ്രപഞ്ചത്തിലുള്ള എല്ലാവരെയും മുക്തരാക്കിയാൽ അത് ശൂന്യമായാൽ തന്നെ യാതൊന്നും തന്നെ സംഭവിക്കാനില്ല. സമയാവാറായി അല്ലെ. നമുക്ക് ഈ ഒരു ശ്ലോകം കൂടി എടുക്കാം. ബാക്കി ഭാഗങ്ങൾ നാളത്തെ എടുക്കാം. ജയ ജയ ജഹി ആജാം അജിത ദോഷ ഭൃഗീത ഗൃണാം തമസ്യത്താത്മനാ സമവരുത്ത സമസ്ത ഭഗഃ അഗജഗത് ഓഗസാം അഖില ശക്തി അവബോധഗതേ ക്വചിത് അജയാത്മനാ ചരതോ അനുചരേൻ നിഗമഃ. ശ്രീ ചൈതന്യ മഹാപ്രഭു തുടർന്നു, അല്ലയോ അജയനും സർവശക്തി വിശേഷങ്ങളുടെയും യജമാനുമായ ഭഗവാനെ, അങ്ങ് വിജയിക്കട്ടെ. സർവചരാചരങ്ങളുടെയും അജ്ഞാനമടക്കാൻ ദയവായി അങ്ങയുടെ അന്തരംഗ ശക്തി പ്രദർശിപ്പിക്കണമേ. അജ്ഞാനം മൂലം അവർ തെറ്റായവ സ്വീകരിക്കുകയും അപ്രകാരം ഭയാനകമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അല്ലയോ ഭഗവാനെ, ദയവായി അവിടുത്തെ മഹിമാനങ്ങൾ പ്രകടിപ്പിച്ചാലും. അങ്ങേക്കിത് നിഷ്പ്രയാസം ചെയ്യാൻ കഴിയും. എന്തുകൊണ്ടെന്നാൽ അങ്ങയുടെ അന്തരംഗ ശക്തി ബഹിരംഗ ശക്തിക്ക് ഉപരിയാണ്.
അങ്ങ് സർവ്വ ഐശ്വര്യങ്ങളുടെയും സംഭരണിയാണ്. ഭൗതിക ശക്തിയുടെ പ്രദർശകനുമാണ് അവിടുന്ന് ആധ്യാത്മിക ലോകത്തിൽ സദാ ലീലകളിൽ മുഴുകുന്നു. അവിടെ അങ്ങ് കരുതി വയ്ക്കപ്പെട്ട ആന്തരംഗ ശക്തി പ്രദർശിപ്പിക്കുന്നു. ചിലപ്പോൾ അവിടുന്ന് ബഹിരംഗ ശക്തിക്കുമേൽ കടാക്ഷിക്കുകയും അതിനെ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്രകാരം അങ്ങയുടെ ലീലകൾ ആവിഷ്കരിക്കുന്നു. വേദങ്ങൾ അങ്ങയുടെ രണ്ടു തരം ശക്തിവിശേഷങ്ങളും സ്ഥിരീകരിക്കുകയും അവ മൂലമുള്ള രണ്ടു തരം ലീലകളും അംഗീകരിക്കുകയും ചെയ്യുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ 10:87-14 നിന്നുള്ള ശ്ലോകമാണ്. ഈ ശ്ലോകം ശ്രുതിവേദങ്ങൾ ഭഗവാനെ സ്തുതിക്കുന്നതാണ്. സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷന് 3 തരത്തിലുള്ള ശക്തികളുണ്ട്: അന്തരംഗ ശക്തി, തടസ്സ ശക്തി, ബഹിരംഗ ശക്തി. ബഹിരംഗ ശക്തി ഭൗതിക ലോകം സൃഷ്ടിക്കുമ്പോൾ ഭഗവാനെ വിസ്മരിക്കുന്നത് മൂലം കുറ്റക്കാരായ ബദ്ധാത്മാക്കൾ അവളുടെ നിയന്ത്രണത്തിലാകുന്നു. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ ജീവസത്തിയെ നിരന്തരം ഒരു ഭയാവസ്ഥയിൽ സ്ഥിതമാക്കുന്നു. ബദ്ധാത്മാവ് ബാഹ്യശക്തിയാൽ നിയന്ത്രിക്കപ്പെടുന്നതിനാൽ എല്ലായ്പ്പോഴും ഭയമുള്ളവനാവുകയും സർവചരാചരങ്ങളെയും ബന്ധനത്തിലാക്കുന്ന ബാഹ്യശക്തിയെ അഥവാ മായയെ ജയിച്ചടക്കാൻ സർവശക്തനായ ഭഗവാനോട് സദാ പ്രാർത്ഥിക്കുകയും വേണം. ഈ വിധത്തിൽ പ്രാർത്ഥിക്കുന്നതിലൂടെ അവൻ ഭഗവാനുമായി നിരന്തര സമ്പർക്കത്തിൽ ഏർപ്പെടാനും സ്വഭവനമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോവുക എന്ന ദൗത്യം പൂർത്തീകരിക്കുവാനും അർഹനാകുന്നു. ശ്രീല പ്രഭുപാദിക്ക് ജയ്. 181 മുതലുള്ള ശ്ലോകങ്ങൾ നമുക്ക് നാളെ നോക്കാം. ഈ വിധത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ഭക്തന്മാരുടെ സദ്ഗുണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വിവരിച്ച് അതിനുശേഷം അവരെ ആലിംഗനം ചെയ്ത് അവർക്ക് വിട നൽകി. 181 മുതലുള്ള ശ്ലോകങ്ങള് നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. ഇതിൻ്റെ അകത്ത് കുറച്ചുകൂടി 100-ലധികം ശ്ലോകങ്ങൾ ഉണ്ടാവും. 302 ശ്ലോകങ്ങളാണ്. അപ്പൊ അതിന് ഒരു 120ഓളം ശ്ലോകങ്ങളുണ്ട്. നമുക്ക് നാളത്തെ ക്ലാസ് എടുക്കാം. चैतन्य चरितामृतम की जय, कृष्णदास कविराज गोस्वामी की जय, श्रील प्रभुपाद की जय, मिठाई हरे कृष्ण. ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെത്താം. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ആക്സിഡ് ആവാം. വാഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യോ പതിദാനം ഭാവനിഭ്യോ വൈഷ്ണവേഭ്യോ അനന്തകോടി വൈഷ്ണവ